പ്രകൃതി മുഴുവൻ ഒരു കോർപ്പറേഷനിലല്ലേ നടക്കുന്നത്? ഞാനിതുവരെ കേട്ടിട്ടില്ല. അത് ആദ്യമായിട്ടാണ് ആരെങ്കിലും അങ്ങനെ പറഞ്ഞു തന്നെ ഞാൻ കേൾക്കും. അതിലാണ് പ്രധാനമായും സാറിന്റെ പോയിന്റ് ഓഫ് വ്യൂല് നമുക്ക് ഡിഫറൻസ് ഉള്ളത്. അതാണ്, അത് ഇയാളുടെ ഡെഫിനേഷൻ ആണ്. അല്ലല്ല, പിന്നല്ലാതെ എന്താ? ഇത് സാധാരണ ഇന്ത്യയിൽ ജനിക്കുന്ന ഒരു പെൺകുട്ടികൾ അഭിനയിക്കുന്ന ഒരു പടമല്ല. അറിയാവോ വിഷയം? വിഷയം അറിഞ്ഞിട്ടാണോ സംസാരിക്കുന്നത്? പ്രായമായവർക്ക് പ്രായം കുറഞ്ഞവരെക്കാളും വിവരം ഉണ്ടാവും എന്നാണ് പറയുന്നത്. ആ ചോദ്യം ചോദിക്കുന്ന ആൾ അത്ര ബുദ്ധിയില്ലാത്ത ആളാണെന്ന് വിചാരിക്കാത്ത. പൊസിഷൻ ഞാൻ പറയുന്നതിന് മറുവശത്ത് നിൽക്കണമെന്ന് വെറുതെ ഒരു ടേബിൾ ടെന്നീസ് കളിക്കുന്ന ഒരു ടെന്നീസ് കളിക്കുന്ന നിർബന്ധമില്ല. ഒരു ടൂർണമെന്റ് സ്പിരിറ്റ് മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അറിയാനുള്ള യാതൊരു സാധനവും നിങ്ങളുടെ കയ്യിലില്ല. അതിനെപ്പറ്റി ചോദിച്ചാലും ഉത്തരം പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഇരിക്കുന്നതെന്ന് മനസ്സിലായി. ആ നിലവാരത്തിലുള്ള ചർച്ചയ്ക്ക് ഒന്നും പോണ്ട. ഞാൻ പക്ഷെ പറയുന്നതിനോട് നല്ല മൂച്ചുള്ള ഒരു മനുഷ്യനാണ്. മതങ്ങളെയും എതിർക്കുന്നില്ല. ഞാൻ എതിർക്കുന്നില്ല. മതങ്ങളെ എന്താണെന്ന് എനിക്ക് അറിയുന്ന ആളല്ലേ. അതിനെ എതിർക്കേണ്ട ആവശ്യം എന്തോ? ആ അർത്ഥത്തിലല്ല കേട്ടോ സാർ. അപ്പൊ പിന്നെ ഞാൻ എനിക്ക് നല്ല അഹങ്കാരമുള്ള ആളും നല്ല അഹന്തയുള്ള ആളുമാണ്. ശാസ്ത്രീയമായ ജ്ഞാനം വരുമ്പോൾ വരുന്ന സ്ഥലങ്ങളിൽ അതുവരെ ഉണ്ടായിരുന്ന ഭയങ്ങൾ ഉണ്ടാകത്തില്ല. അത് മാറി മാറിപ്പോവും. ഒരു ടോർച്ച് ലൈറ്റ് അടിക്കുന്ന പോലെ കാണുന്നിടത്ത് ഒരു പേടിയും തോന്നത്തില്ല. ഞാൻ അപ്പുറത്ത് വീണ്ടും ഇരുട്ട് നിൽക്കും. അത്രയേ ഉള്ളൂ. അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി. കുറേ കാലങ്ങൾ സന്യാസിയായിരുന്നു, കുറേ കാലം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ വേറെന്തോ ആണ്. ഈ മാറിക്കൊണ്ടിരിക്കുന്ന ആൾ ഇതിൽ നിന്ന് മാറുമോ? ഇന്ന് പറയുന്നതിൽ നിന്ന് മാറി വേറെന്തെങ്കിലും നാളെ പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന ആളുകളുടെ കാര്യം എന്താവും? മതം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഒരു ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് ആളുകളെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന നമുക്കാകെ ഉറങ്ങി ഉണർന്ന് നമ്മുടെ പ്രാഥമികമായ കാര്യങ്ങളും എല്ലാം ചെയ്തു കഴിഞ്ഞാൽ ജീവിക്കാനായിട്ട് ആവശ്യമായ സമയവും കൂടെ കഴിഞ്ഞാൽ ഒരു 4-5 മണിക്കൂറായിരിക്കും മനുഷ്യർക്ക് കിട്ടുന്നത്. നമ്മുടെ ഇണയായാലും പ്രേമിക്കുന്നവരായാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ഒരു സഹകാരിയോട് ഒരു ഇണയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി അവർക്ക് അറ്റൻഷൻ കൊടുക്കുക എന്ന് പറയുന്നതും സമയമെടുത്ത് ആ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇത് പങ്കുവെക്കാൻ പോകുമ്പോഴാണ് നമ്മൾ അല്ലാതെ ആ കൊടുക്കുന്ന സമയത്തെ ക്വാളിറ്റിയുടെ ഇല്ലായ്മ കൊണ്ടുപോലുമല്ല. അപ്പോൾ ഒരാൾ മരത്തിൽ കയറാൻ ശ്രമിക്കുമ്പോൾ തടയുന്നതല്ല സംരക്ഷണം, അവരെ കയറാൻ പഠിപ്പിക്കുന്നതാണ് സംരക്ഷണം. അപ്പോൾ താഴെ കാത്തു നിൽക്കേണ്ടി വരും, അവർ വീഴാതെ നോക്കേണ്ടി വരും, അവരോടൊപ്പം കൂടേണ്ടി വരും. ഇത് ഭയങ്കര വ്യത്യാസമാണ്. നമ്മൾ ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഈ ആങ്ങളമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടായിപ്പോകുന്നത്. അങ്ങനെയാണ് അവർ സംരക്ഷിക്കുകയാണെന്ന് വിചാരിച്ച് തടവിലാക്കും, പിടിച്ചു പൂട്ടിയിടത്തില്ലേ? അതല്ലല്ലോ സംരക്ഷണം. ആദ്യം നമ്മൾ ഒന്ന് തെറ്റിയ മേഖലയിലോട്ടും തിരിച്ചു വരട്ടെ. ഭയങ്കര പ്രേമമാണില്ലേ? തീർച്ചയായിട്ടും ഇല്ല. പിന്നെ ഇത് ഒരു എന്തും ചോദിക്കാമെന്നുള്ളൊരു സ്വാതന്ത്ര്യത്തിൽ ചോദിക്കാൻ പോകുന്നൊരു ചോദ്യമാണ്. കുറച്ചു കാലം മുമ്പ് പത്രസമ്മേളനം നടത്തി കുടുംബം പിരിച്ചുവിട്ടത് അതിൻ്റെ ഒരു ബ്രേക്കിംഗ് അല്ലേ? നിങ്ങളെ പോലുള്ള മനുഷ്യന്മാരെ ആയിരക്കണക്കിന് ഞാൻ കണ്ടിട്ടുള്ളത് ആ ഒരൊറ്റ റീസൺ കൊണ്ട് തന്നെ എനിക്കറിയാം. നിങ്ങൾ ചോദിക്കാൻ അറിയാൻ വേണ്ടി ഒരു വരി ഇതുവരെ ചോദിച്ചിട്ടില്ല. ചോദ്യം ശരിയല്ലായിലോട്ട് സ്വാഗതം. നമസ്കാരം. ഞാൻ ആദ്യം അറിയുന്നത് മകളെയാണ്. മകളെപ്പറ്റി അറിഞ്ഞപ്പോൾ തന്നെ ഇവരുടെ മാതാപിതാക്കൾ ആരാണെന്ന് അറിയാൻ എനിക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടായി. കാരണം ആളുടെ മെമ്മറീസ് ഓഫ് എ മെഷീൻ എന്ന് പറഞ്ഞിട്ടൊരു ഷോർട്ട് ഫിലിമാണ് ആദ്യമായിട്ട് കണ്ടത്. അന്ന് ആലോചിച്ചു, ഇത് സാധാരണ ഇന്ത്യയിൽ ജനിക്കുന്ന ഒരു പെൺകുട്ടികൾ അഭിനയിക്കുന്ന ഒരു പടമല്ല എന്ന് അത്ഭുതപ്പെട്ടിരുന്നു. പക്ഷെ അന്നും മൈത്രേയനെ നമുക്കറിയില്ല. ഇത്തവണ നമ്മളുടെ തന്നെ ഒരു ഫാൻ റെക്കമെൻഡ് ചെയ്ത്, ഫാനെന്നും പറയാനില്ല, വളരെ കുറച്ച് ഫോളോവേഴ്സേ നമുക്കുള്ളൂ, മൈത്രേയനെ ഇൻ്റർവ്യൂ ചെയ്യണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ആ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ടാണ് സാറിനെ ഇൻ്റർവ്യൂ ചെയ്യുന്നത്. സാർ, നമ്മൾ ആദ്യം സാറിന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, അത് അറിയാതെ വരുന്നതാണ്. മൈത്രേയനെ വിളിച്ച് ശീലിച്ചാൽ മതി. അപ്പം ഓക്കെ, മൈത്രേയൻ എന്ന് തന്നെ വിളിച്ച് ശീലിക്കാം. ഇത് പേര് സ്വയം തിരഞ്ഞെടുത്ത പേരാണ്. പേര് മാറ്റണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ? ഒരിക്കലും ഇല്ല.
ഒരിക്കലും തോന്നിയിട്ടില്ല. പക്ഷെ ഒരിക്കൽ ബുദ്ധമതത്തിലൊക്കെ വിശ്വസിച്ചിരുന്ന ഒരാളായിരുന്നു എന്ന് വിചാരിക്കണു. പക്ഷെ ഇപ്പോൾ വിശ്വാസങ്ങളൊക്കെ മാറിയില്ലേ. അതെ. അപ്പോൾ ഈ പുതിയ പേരിന് പഴയ പേരിനേക്കാൾ എന്താണ് മേന്മ? മേന്മയൊന്നുമില്ല. പുതിയ പേരിൽ തന്നെ അറിയപ്പെടുന്നു. കഴിഞ്ഞ ഒരു എന്താ പറയണ്ട 40 വർഷമായിട്ട് അറിയപ്പെടുന്നു. 40 അല്ല, അതി കൂടുതലാണെന്ന്. വളരെയധികം മേഖലകളിൽ വിവരമുള്ള ഒരാളാണെന്ന് മനസ്സിലായിട്ടുണ്ട്. പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, മനുഷ്യനറിയാം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ടല്ലോ, അതിൽ പറഞ്ഞ കാര്യങ്ങൾ ചർച്ചയായില്ല എന്ന് പറഞ്ഞു കേട്ടു. സാറേനെ പറഞ്ഞു കേട്ടതാണ് അത്. എന്താണ് ചർച്ചയാവണമെന്ന് അതിൽ ആഗ്രഹിച്ച എന്തെങ്കിലും ഭാഗങ്ങളുണ്ടോ? പുസ്തകം മുഴുവനും ചർച്ച ചെയ്യേണ്ടത്? പുസ്തകം മുഴുവനും ചർച്ച ചെയ്യേണ്ടതാണെങ്കിൽ ആ പുസ്തകം വായിച്ചവർ ആരെങ്കിലും സാറിനെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ടോ? വായിച്ചവരാണ് കൂടുതൽ പേര് ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ളത്. ഓക്കെ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അവർക്കത് മനസ്സിലായി കാണില്ലേ സാറിൻ്റെ? അതുകൊണ്ടല്ല, അത് വളരെ വ്യത്യസ്തമായ വിഷയങ്ങളും പുതിയൊരു ലോകവീക്ഷണവും അതിനകത്തുണ്ട്. അപ്പോൾ ആ വിഷയം ഒരു മനസ്സിലാക്കലിന് മാത്രമായിട്ടാണ് പലപ്പോഴും ആൾക്കാർക്കത് പോയിട്ടുള്ളത്. അതിനെ ഒരു ക്രിട്ടിക്കലായിട്ട് കാണാനായിട്ട് കഴിയുന്ന ആളുകൾ കേരളത്തിലുണ്ട്. പക്ഷെ അവരിതുവരെയും അത് അക്നോളജ് ചെയ്യാതിരിക്കുന്ന ഒരു സ്ഥലവുമുണ്ട്. ക്രിട്ടിക്കലായിട്ട് ഞാൻ രണ്ട് രീതിയാണ്. പണ്ടൊക്കെ നമ്മളിപ്പോൾ പത്രങ്ങളിലൊക്കെ മാസികകളിലൊക്കെ ഒരു ലേഖനം എഴുതുകയൊക്കെ ചെയ്ത അതിപ്പോൾ അവർ കഴിയുന്ന പ്രൊമോട്ട് ചെയ്യത്തില്ല. പുതിയൊരാൾ എളുപ്പമല്ല കടന്നു വരാൻ. ഇതുപോലുള്ള ചില ഏരിയകൾ കാണുമായിരിക്കും തന്നെ ഈ പുതിയൊരു ഒരു ആ പുസ്തകം വായിക്കുന്നവരെ സംബന്ധിച്ചോളം അത് ഡിസ്കസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ആ പുസ്തകം അവരുടെ അല്ലെങ്കിൽ അവർ ഇടപെട്ടിരിക്കുന്ന മേഖലകളിനകത്ത് അവർക്ക് വിഷമമോ ബുദ്ധിമുട്ടോ ഒക്കെ ഉണ്ടാകുമായിരിക്കും. അപ്പോൾ നിശബ്ദതയാണ് എപ്പോഴും നല്ലത്. അപ്പോൾ ഞാനത് പ്രതീക്ഷിക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ അതിനകത്ത് ഒരുവിധമുള്ള എല്ലാ മതവിശ്വാസങ്ങളെയും മാർസിസം ഇതിനെയെല്ലാം ഞാൻ ക്രിട്ടിക്കലായിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ഡിസ്കഷൻ എടുക്കാതിരിക്കുന്നതായിരിക്കും പൊതുവെ നല്ലതെന്ന് കണ്ടെത്തുന്ന ആൾക്കാരും ഉണ്ടാകും. അതായിരിക്കും അതിനെ കൂടുതൽ കാരണം. 5-6 കൊല്ലമായില്ലേ പുസ്തകം ഇറങ്ങിയിട്ട്? 7 വർഷത്തിൽ കൊല്ലമായി. എന്തെങ്കിലും അതിൽ മാറ്റങ്ങൾ വരുത്തണമെന്നോ എന്തെങ്കിലും കുറയ്ക്കണമെന്നോ ഒക്കെ തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റണമെന്നോ എഡിഷൻ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല, അതിനകത്തൊന്നും എടുത്തു മാറ്റാനൊന്നുമില്ല. അതിനകത്ത് ആകെയുള്ള കൂട്ടിച്ചേർക്കാനുണ്ട്. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരു 7-8 വർഷമായിട്ട് ഞാൻ പുതുതായിട്ട് വായിക്കുകയും പഠിക്കുകയും ചെയ്തിരിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ അതിന് കുറച്ചുകൂടെ ക്ലാരിറ്റിയോടെ എഴുതാനൊക്കെ ഇന്ന് ചിലപ്പോൾ എല്ലാ ഏരിയകളിനകത്തും എല്ലാ ചാപ്റ്ററും കൺസൈസ് ആയിട്ടാണ് എഴുതിയിട്ടുള്ളത്. രണ്ട് വളരെ ഏതെങ്കിലും ഒരു ചാപ്റ്ററിൽ പഠിച്ച് ഈ 6 വർഷത്തിന് ശേഷം ഒരു കുറച്ചും കൂടെ തെറ്റായി പോയി വല്ലതും തോന്നിയിട്ടുണ്ട്? തെറ്റായിട്ട് ഞാൻ അതിനകത്ത് എഴുതിയിട്ടില്ല. അല്ല, അറിയാതെയും വരാലോ. അങ്ങനല്ല, അത് അങ്ങനത്തെ ഒരു പുസ്തകമല്ല അത്. അതിങ്ങനെ ചുമ്മാ അത് എഴുതുകയല്ല, നമുക്ക് മനസ്സിലായ കാര്യങ്ങൾ എഴുതിയതാ. അതെ, അത് ഇപ്പോൾ വലിയ സയൻറ്റിഫിക് ബേസിസ് ഇല്ലാത്തൊരു മേഖലയില്ലേ അത്? ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. അത് ആദ്യമായിട്ടാണ് ആരെങ്കിലും അങ്ങനെ പറഞ്ഞു തന്നെ ഞാൻ കേൾക്കുന്നത്. ഓക്കെ. മിറർ ന്യൂറോൺസ് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഫാൻറ്റംസ് ഇൻ ദ ബ്രെയിൻ എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകത്തിൽ ഒരു ഇന്ത്യൻ സയൻറ്റിസ്റ്റ് തന്നെ പറഞ്ഞിട്ടുള്ള ഒരു മേഖലയാണ് മിറർ. എംപത്തി അത് മിറർ ന്യൂറോൺസ് വഴിയാണ് എന്നൊക്കെയാണ് അതിൽ. പക്ഷേ ഇപ്പോൾ പുതിയ ഇതിലൊന്നും മിറർ ന്യൂറോൺസിനൊന്നും യാതൊരു അറിയാവോ? വിഷയം അറിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. മിറർ ന്യൂറോൺസിന് പകരം എന്താണ് ഉള്ളത്? അതായത് ന്യൂറോൺസ് സത്യമാണ്. ഈ മിറർ ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ പൊതുവേ ആളുകൾ പറയുന്ന എക്സ്പെരിമെൻറ്റിൽ എല്ലാം പറയുന്നത് ഇപ്പോൾ ഒരാൾ എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോൾ അത് നമ്മൾ പെർസീവ് ചെയ്യുമ്പോൾ ആ ഒരു ആക്ഷൻ പെർസീവ് ചെയ്യുമ്പോൾ സിമിലർ റിയാക്ഷൻ നമ്മളുടെ അടുത്തുണ്ടാവും. അതായത് അതിൻ്റെ കാരണം ആക്ഷനും പെർസെപ്ഷനും ഉപയോഗിക്കുന്ന ന്യൂറൽ നെറ്റ്വർക്ക്സ് സെയിം ആയതുകൊണ്ടാണ്. അല്ലാതെ അത് മിറർ ന്യൂറോൺസ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ന്യൂറോൺസ് ഒന്നും ഇല്ല. അല്ല, സ്പെഷ്യൽ ന്യൂറോൺസ് വേണമെന്ന് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബ്രെയിനകത്തുള്ള എല്ലാ കോശങ്ങൾക്കും പേരിടാനൊക്കത്തില്ല. തിയറിക്ക് ഒരു തിയറിക്ക് ഒരു തെറ്റും വരത്തില്ല. കാരണം ആളുകൾ എംപതറ്റിക് ആയിട്ട് തന്നെയാണ് കാര്യങ്ങൾ കാണുന്നത്. തിയറി ഓഫ് മൈൻഡ് TOM എന്നാണ് പറയുന്നത്. തിയറി ഓഫ് മൈൻഡ് എന്ന് പറയുന്നതിൻ്റെ ബേസ് അടിസ്ഥാനമാണെങ്കിൽ പറയുന്നത് അതിപ്പോൾ അതിനെ മിറർ ന്യൂറോൺസ് എന്ന് വിളിക്കേണ്ട എന്ന് പറഞ്ഞത് സാങ്കേതികമായിട്ട് പേര് മാറ്റുന്ന എൻ്റെ മൈത്രേയൻ എന്നുള്ള പേര് മാറ്റിയതുപോലുള്ള കാര്യം മാത്രമേ വരുള്ളൂ. പക്ഷേ അതിൻ്റെ അടിസ്ഥാനപരമായിട്ട് അതിന് മാറാൻ ഒരിക്കലും പറ്റത്തില്ല. ആളുകൾ അപ്പുറത്തിരിക്കുന്ന ടു ബി ഇൻ ദ ഷൂസ് ഓഫ് അദർ എന്ന് പറയുന്നതാണ്. അങ്ങനെയാണ് മറ്റേ ആളെ മനസ്സിലാക്കുന്നതിന്. ആ മനസ്സിലാക്കുന്നതിന് എംപതി ഇല്ലാത്ത ആളുകളുമില്ലേ? എംപതി ഇല്ലാത്ത ആൾക്കാരെയാണല്ലോ നമ്മൾ സൈക്കോപാത്ത് എന്ന് വിളിക്കുന്നത്.
അതുകൊണ്ടാണ് അതിന് കാണിച്ചുമായിട്ട് മിറർ ന്യൂറോൺ ഉണ്ടാകണമെന്ന് പറയുന്നത്. എന്താ അത്ര സംശയം? അതായത് എംപത്തി സൈക്കോപാത്തുകൾക്ക് എംപത്തി ഇല്ല എന്നതിനർത്ഥം അവർക്ക് ആളുകളുടെ ഫീലിങ്സ് മനസ്സിലാവുന്നില്ല എന്നല്ലോ. അവർക്ക് ആളുകൾക്ക് ഫീലിങ്സ് മനസ്സിലാകത്തില്ലെന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് അവർക്ക് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുന്നത്. മറ്റുള്ളവർ കരയുക എടുക്കുകയും ചെയ്യുമ്പം അത് രസകരമായിട്ട് അവർ അനുഭവിക്കുകയുള്ളു. ഓക്കെ, അത് അതിന് വേറൊരു പോയിന്റ് ഓഫ് വ്യൂ കേട്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. അതായത് സൈക്കോപാത്സിൻ്റെ പ്രധാനമായി ഒരു 40-point ചെക്ക് ലിസ്റ്റ് ഉണ്ട് സൈക്കോപാത്സിന്. അതിൽ നമ്മൾ പ്രധാനമായിട്ട് കാണുന്നത് അവർക്ക് ഗിൽട്ട് ഇല്ല എന്നുള്ളതാണ്. അതെന്തുകൊണ്ടാണ് ഇയാൾ ഗിൽട്ട് ഇല്ലെന്ന് പറയുന്നതിൻ്റെ റീസൺ എന്താ? എന്തുകൊണ്ടാണ് ഗിൽട്ട് ഇല്ലെന്ന് പറയുന്നത്? ഇതേ ഡിഫിനിഷൻ തന്നെയാണ് ഇയാൾ പറയുന്ന. ആ സാധനം അവർക്ക് മറ്റുള്ളവരുടെ വേദന കണ്ടാൽ തിരിച്ചറിയത്തില്ല എന്ന് പറയുമ്പം ഇയാൾ ഗിൽട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ വ്യത്യാസം എന്താ ഉണ്ടാകുന്നത്? വ്യത്യാസമുണ്ട്. എന്ത് വ്യത്യാസമാണുള്ളത്? വേദന കണ്ട് അതിൽ നമുക്കും വേദന തോന്നണല്ലോ. ആ വേദന തോന്നുന്നില്ല. വേദന കണ്ടു, വേദന തോന്നിയില്ല. ആ അതുകൊണ്ട് അപ്പോൾ അതിനർത്ഥം വേദന കാണുന്നില്ല എന്നല്ല. അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗിൽട്ട് ഉണ്ടാ ഇല്ല എന്നുള്ളതിനെ എങ്ങനെയാ കണ്ടെത്തിയത്? ഓക്കെ, അതായത് ഗിൽട്ട് ഇല്ല എന്ന് പറഞ്ഞാൽ, ഇപ്പം നമ്മൾ ഒരാൾ കണ്ടെത്തുക എന്ന് പറഞ്ഞാൽ, ഇപ്പം രണ്ട് തരം ആളുകളുണ്ട് സൈക്കോപാത്സിന്. ഈ പറയുന്ന സാധനമല്ല ശാസ്ത്രജ്ഞനെ ഉണ്ടാക്കുന്ന ഒരു ഫ്രെയിം ഓഫ് റെഫറൻസിനകത്ത് നിന്നായിരിക്കുമല്ലോ ആ പറയുന്നത്. ഇപ്പോൾ ഒരാൾ പറയുകയാണ് അത് ഗിൽട്ട് ഇല്ലാത്തതുകൊണ്ടാണെന്ന്. ഗിൽട്ട് എന്ന് പറയുന്ന സാധനം എന്തിനാണ് ഉണ്ടാകുന്നത്? ലോകത്ത് ഗിൽട്ട് എന്തിനാണുള്ളത്? ഗിൽട്ട് ഒരു മോറൽ പൊസിഷനാണ്. അതാ, മോറൽ പൊസിഷനാണ്. അപ്പോൾ അതൊരു ഒരു ലേൺഡ് എക്സ്പീരിയൻസ് ആണ്. അല്ല, ലോകത്തിനില്ലല്ലോ ഒരാൾക്കും കുറ്റം തോന്നേണ്ട ഒരാവശ്യമില്ല. ജീവിതത്തിന് എന്തിനാ കുറ്റം തോന്നേണ്ട ആവശ്യം എന്താ? അതിലാണ് പ്രധാനമായും സാറിൻ്റെ പോയിന്റ് ഓഫ് വ്യൂല് നമുക്ക് ഡിഫറൻസ് ഉള്ളത്. അതാണ്, നിങ്ങൾക്ക് ഡിഫറൻസ് ഉണ്ടെന്ന് പറയുന്നതല്ല. അതല്ല, സോഷ്യലി കൺസ്ട്രക്ട് ചെയ്ത ഒരു സാധനമാണ് ഗിൽട്ട് എന്ന് പറയുന്നത്. അതൊരു ജീവിക്ക് തോന്നേണ്ട ആവശ്യമില്ല. ആവശ്യമുണ്ട്. എന്ത് കാരണം കൊണ്ടാ? പ്രകൃതി മുഴുവൻ ഒരു കോപ്പറേഷനിലല്ലേ നടക്കുന്നത്? അത് ഇയാളുടെ ഡെഫിനേഷനാണ്. അല്ലല്ല, പിന്നെ അല്ലാതെ എന്താ? അങ്ങനെയാണെന്നെ കടുവ മാനം തിന്നുന്നത് എങ്ങനെയാണ്? കടുവയും മാനും തമ്മിൽ ഉള്ള റിലേഷൻ ഭയങ്കര പ്രേമമാണല്ലേ? തീർച്ചയായിട്ടും ഇല്ല. പിന്നെ അതായത് കോപ്പറേഷൻ ആണെന്ന് പറഞ്ഞെന്താ? അതായത് കടുവയും മാനും തമ്മിൽ, ആടും പുല്ലും തമ്മിൽ ഭയങ്കര കോപ്പറേഷൻ ആണോ? തീർച്ചയായിട്ടും ഇല്ല. പിന്നെ തീർച്ചയായിട്ടും ഇല്ല. പക്ഷേ ഒരേ ഇപ്പൊ സാറ് പറഞ്ഞ മാതിരി തന്നെ ഒരു ഹയറാർക്കിക്കൽ ഓർഡറാണ് ഈ നേച്ചറിനുള്ളതെങ്കിൽ, അല്ലെങ്കിൽ ശ്രേണിബദ്ധമായ നേച്ചറെന്നുള്ള കാര്യമൊന്നും നമ്മളിവിടെ പറഞ്ഞിട്ടില്ല. അല്ല, ഇവിടെ ഡിസ്കഷനകത്ത് വന്നിട്ടില്ല. ഇല്ല, പോട്ടെ, ഈ പറഞ്ഞ കാര്യത്തിനെ പറ്റിയാണ് സംസാരിക്കേണ്ടത്. അതായത് എവിടെയാണ് ഈ ആടും പുല്ലും തമ്മിലുള്ള കോപ്പറേഷൻ? ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ കോപ്പറേഷൻ കാര്യങ്ങൾ നടക്കുന്നതെന്ന് പറഞ്ഞില്ല. നേച്ചറിൽ കോപ്പറേഷൻ ഉണ്ട്, എനിക്കും അറിയാം കോപ്പറേഷൻ ഉണ്ടെന്ന്. നേച്ചർ അങ്ങനെയല്ലല്ലോ നടക്കുന്നത്. അല്ല, അതുണ്ട്, സമ്മതിച്ചല്ലോ. പാരസൈറ്റ്സ് എന്തായാലും കോപ്പറേറ്റ് ചെയ്യല്ലല്ലോ. അപ്പോൾ അല്ല, അതാ ഞാൻ പറഞ്ഞത്. അങ്ങനെ പറയുമ്പോൾ നേച്ചറിൽ കോപ്പറേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ന്യായം എന്താണ്? നേച്ചറിൽ ഒരു പാർട്ട് കോപ്പറേറ്റീവ് ആണ്, അത്രേ ഉള്ളൂ. വേറൊരു പാർട്ട് കോപ്പറേറ്റീവ് അല്ല. അതുകൊണ്ട് സത്യമാണ്. അപ്പോൾ ഈ സൈക്കോപാത്സ് മറ്റേ പാർട്ടിൽ വന്നുകൂടെ, കോപ്പറേറ്റീവ് അല്ലാത്ത ഒരു പാർട്ടിൽ വന്നുകൂടെ? അല്ല, അതുകൊണ്ട് എന്താണ് ഈ പറയുന്ന, അതായത് ചോദ്യം ഈ പറയുന്ന കാര്യം, ഇമ്പോർട്ടൻസ് ഇത്രേ ഉള്ളൂ. ലോകത്ത് എന്തായാലും കുറ്റം ഉണ്ടാകുക എന്ന് പറയുന്നത് പ്രകൃതിയിൽ സാധ്യമല്ല. കുറ്റം പ്രകൃതിയിൽ സാധ്യമേ അല്ല. കുറ്റം എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് തന്നെ സാധ്യമേ അല്ല. അത് മോറൽ എന്ന് പറയുന്ന സാധനം പ്രകൃതിക്ക് സാധ്യമല്ല. പ്രകൃതിയിൽ സാധ്യമാകുന്ന സാധനം എന്ന് പറയുന്നത് ഒരാൾ ഒരെണ്ണത്തിന് മറ്റൊന്നിനെ ആഗ്രഹിക്കുകയോ അതുമായിട്ട് സഹകരിക്കുകയോ എന്ന് പറയുന്ന കാര്യമുള്ളു. മോറലായ ഇഷ്യൂസ് എന്ന് പറയുന്നത് മനുഷ്യകൃതമാണ്. അതങ്ങനെ മനസ്സിലാക്കാതെ കുറ്റം അതിന് തോന്നിയില്ല എന്ന് പറയുന്നത് നിങ്ങൾ ഉണ്ടാക്കുന്ന സോഷ്യലി കൺസ്ട്രക്ട് ചെയ്ത ഒരു കാര്യം മാത്രമാണ്. ഇന്ത്യയിലെ ഇടതുവശത്തോടാണ് വണ്ടി ഓടിക്കുന്നത്. അമേരിക്കയിൽ ചെല്ലുമ്പോൾ അത് വലതുവശത്തോടെ വണ്ടി ഓടിക്കുന്നത്. അല്ല, മോറലായിട്ട് ഇഷ്യൂ എന്ന് പറയുന്നത് ഈ റീസൺ ഇങ്ങനെയുള്ളു. പഠിപ്പിക്കാതെ മോറൽ ഇഷ്യൂ ഇല്ല. അപ്പൊ പഠിക്കാത്ത ആളുകൾ പഠിക്കാത്ത എന്ന് പറഞ്ഞാൽ അക്ഷരം പഠിക്കാത്ത അർത്ഥമൊന്നുമല്ലേ? പിന്നെ പഠിക്കുക എന്ന് പറയുന്നത് പഠിപ്പിച്ച അല്ലെങ്കിൽ ഇൻസ്ട്രക്ഷൻസ്, ഒരു സമൂഹത്തിന്റെ ഇൻസ്ട്രക്ഷൻ കൊണ്ട് മാത്രം ഉണ്ടാകുന്ന കാര്യമാണ്. നിയമങ്ങൾ ഉണ്ടാകുന്നത് ഒരു സംഘം ജീവിക്കുമ്പോൾ അവർക്ക് അനുകൂലമായിട്ട് ജീവിക്കുന്നതിന് പറയുന്ന പഠിപ്പിക്കപ്പെടുന്നത് എന്നുള്ള അല്ലാതെ പഠിക്കാത്ത എന്നുള്ള വാക്ക് അങ്ങനെയെങ്കിൽ മാറി മാറിയുള്ള സമൂഹങ്ങൾ, ഇന്റർ കണക്റ്റഡ് ആയിട്ടില്ലാത്ത സമൂഹങ്ങളിൽ എങ്ങനെ സിമിലർ ആയിട്ടുള്ള മോറൽസ് ഉണ്ടാകുന്നു? സിമിലറായ മോറൽസ് അല്ല ഉണ്ടാകുന്നത്. അത് മോറൽ എന്നുള്ള നിങ്ങൾ പറഞ്ഞ ഒരു സമൂഹം സംഘജീവിയായിട്ട് ജീവിക്കുന്നതിനകത്ത് ഒരു ഒരു മനുഷ്യ പോലും വേണ്ട. അതിൻ്റെ എന്നുവെച്ചാൽ അതാണ് വികസിച്ചു വരുന്നത്. ഒരു ഒരു എന്താണ് ഉറുമ്പ്
അല്ലെന്നുണ്ടെങ്കിൽ തേനീച്ച, ഇതൊക്കെ സംഘജീവികളാണ്. അതിനകത്ത് ഡിവിഷൻ ഓഫ് ലേബറാണ്. ആ ഡിവിഷൻ ഓഫ് ലേബറിനെ നമ്മൾ മോറലായിട്ട് കണ്ടുകൂടാ. അപ്പോൾ ആ കാണുന്ന സാധനങ്ങൾ, അപ്പോൾ അത് ഒന്നൊന്നിനെ എന്താണ് തമ്മിൽ ചേർന്ന് പോകുന്നതിനും എടുക്കുന്നതിനും വേണ്ടി വരുന്ന കാര്യമാണ്. അത് മോറൽ ഇഷ്യൂ അല്ല. മോറൽ ഇഷ്യൂ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ആ ഒരു സമൂഹ നിർമ്മാണത്തിന്, മനുഷ്യ നിർമ്മാണത്തിനകത്തുണ്ടാകുന്ന ഒരു കാര്യമാണ്. ആ ഏരിയക്കകത്ത് അവർ അതിൻ്റെ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു സെക്ഷൻ മറ്റൊരു സെക്ഷനെ ഇൻസ്ട്രക്ട് ചെയ്തിട്ട് ഇങ്ങനെ പെരുമാറണം എന്ന് പഠിപ്പിക്കുമ്പോഴാണ് അത് മോറൽ ഇഷ്യൂ ആകുന്നത്. അതുവരെ ആകത്തില്ല. ഈച്ചകളുടെയും തേനീച്ചകളുടെയും എല്ലാം പല ഭാഗത്ത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അവർ കോപ്പറേറ്റ് ചെയ്യുന്നത് ജനറ്റിക്കലി സിമിലർ ആയതുകൊണ്ട് മാത്രമല്ലേ? ജനറ്റിക്കലി ഉണ്ടായ എന്നുവെച്ചാൽ ഒരു സംഘജീവിക്ക് നീഡ്ഫുള്ളായ കാര്യങ്ങളാണത്. അത് മോറലായ ഇഷ്യൂ അല്ലത്. അതല്ല, അതല്ല, അത് അത് സമ്മതിച്ചു. അതായത് ഒരു സംഘജീവിക്ക് കോപ്പറേഷൻ അത്യാവശ്യമാണ്. അപ്പം ഞാൻ ചോദിക്കുന്നത്രേ ഉള്ളൂ, കോപ്പറേഷൻ എന്നത് അത് അവർക്ക് തന്നെത്താൻ തിരഞ്ഞെടുക്കാൻ ഒക്കുന്ന ഒരു സ്ഥലമല്ല ഈ സംഘജീവികൾക്കൊക്കെ മോറൽ ഇത് എന്ന് ഞാൻ കോപ്പറേഷൻ എന്ന് പറയുന്നത് ജനറ്റിക്കലി ഡിറ്റർമിൻഡ് ആയ ഏരിയയാണത്. അതിനാ ഈ ഒരു കോൺഫ്ലിക്റ്റും ഉണ്ടാകത്തില്ല. ഇൻസ്ട്രക്ഷൻസ് കൊടുത്ത് പഠിപ്പിക്കുമ്പോഴാണ് എൻ്റെ ഇൻസ്റ്റിങ്ക്ട് അനുസരിച്ചിട്ട് ഞാൻ പെരുമാറണോ വേണ്ടയോ എന്നുള്ള ചോദ്യം വരുള്ളൂ. ആ സമയത്ത് മാത്രമാണ് ഒരു കാര്യം മോറലാകുന്നത്. അതുകൊണ്ട് ആ വിഷയം അറിഞ്ഞുകൂടാതെ ആ വിഷയം അവതരിപ്പിക്കരുത്, ചർച്ച ചെയ്യരുത്. അല്ല, അപ്പോൾ അങ്ങനെയെങ്കിൽ എല്ലാം അറിഞ്ഞവർക്ക് മാത്രമാണോ വിഷയങ്ങൾ? അങ്ങനൊന്നും അല്ല പറഞ്ഞത്. ഇത് പ്രാഥമികമായ അറിവാ. അല്ല, പ്രാഥമികമായ അറിവ് ഇല്ലാതെ സിമ്പിൾ കാര്യം ചോദിക്കട്ടെ. കുടുങ്ങും അല്ല, കുടുങ്ങും എനിക്ക് കുടുങ്ങുന്നതിന് കുഴപ്പമില്ല. അറിയാൻ വേണ്ടിയാണ് ചോദിക്കുന്നത്. അറിയാനല്ല ചോദിക്കുന്നത്. അറിയാൻ ചോദിക്കുന്ന ഒരാള് ചോദിക്കുന്ന ചോദ്യമൊക്കെ തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ട്. ഒരാൾ ഡിബേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് പറയുന്ന വരികളാണ് നിങ്ങൾ പറഞ്ഞത്. അല്ല, അറിയാൻ ചോദിച്ചു തുടങ്ങി. അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായി? എനിക്ക് മനസ്സിലാവും. നിങ്ങളെ പോലുള്ള മനുഷ്യന്മാരെ ആയിരക്കണക്കിന് ഞാൻ കണ്ടിട്ടുള്ളത് തന്നെ എനിക്കറിയാം. നിങ്ങൾ ചോദിക്കാൻ അറിയാൻ വേണ്ടി ഒരു വരി ഇതുവരെ ചോദിച്ചിട്ടില്ല. നിങ്ങളൊരു ഡിബേറ്റ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. മറുവശത്തുണ്ട് ആ പൊസിഷൻ എടുക്കുന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വിഷയം മനസ്സിലാകാത്തതെന്ന് ഞാൻ പറയാൻ ബാധ്യത വരുന്നത്. മോറൽ പൊസിഷൻ എടുക്കുന്നുണ്ട് എന്നുള്ളതിൽ അത് മോറൽ പൊസിഷൻ താങ്കൾ പൊസിഷൻ ഞാൻ പറയുന്നതിന് മറുവശത്ത് നിൽക്കണമെന്ന് വെറുതെ ഒരു ടേബിൾ ടെന്നീസ് കളിക്കുന്ന ഒരു ടെന്നീസ് കളിക്കുന്ന നിർബന്ധമില്ല. ഒരു ടൂർണമെന്റ് സ്പിരിറ്റ് മാത്രമാണ് നിങ്ങൾക്കുള്ളത്. അറിയാനുള്ള യാതൊരു സാധനവും നിങ്ങളുടെ കയ്യിലില്ല. അറിയാനുള്ള ഒരു ഒന്നും ഇല്ലായിരുന്നെങ്കിൽ താങ്കളുടെ പുസ്തകം ഞാൻ വായിക്കുമോ? പുസ്തകം വായിച്ചിട്ടുണ്ടാകും. അത് വായിക്കുന്നത് എന്താണ് യുക്തിവാദി എന്താണ് ബൈബിൾ വായിക്കുന്നവല്ല, വിമർശിക്കാൻ വേണ്ടി വായിക്കുന്നത്. അല്ലാതെ അറിയാൻ വേണ്ടി വായിച്ചത് വിമർശിക്കാൻ വേണ്ടി വായിക്കാൻ അത്രേ ഉള്ളൂ. അപ്പൊ ഡിബേറ്റ് ചെയ്യണമെന്നുള്ള കൊതി കൊണ്ട് മാത്രം ഉണ്ടായിരിക്കുന്ന ചോദ്യങ്ങളാണ്. അതുകൊണ്ട് അതായത് ചോദ്യങ്ങൾ ഡിബേറ്റ് ചെയ്യണമെന്നുള്ള കൊതി കൊണ്ടുള്ള ചോദ്യങ്ങളാണെന്നുള്ളത് മുൻധാരണയാണ്. എനിക്ക് ധാരണയൊന്നും വേണ്ട. ഇത്രയൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ മനസ്സിലാകും. ഒരാൾ അറിയാൻ ചോദിക്കുന്ന ചോദ്യവും ഒരാൾ ഡിബേറ്റ് ചെയ്യാൻ ചോദിക്കുന്ന ചോദ്യമൊക്കെ തിരിച്ചറിയാനും വേണ്ടി ഞാൻ എനിക്ക് 18 വയസ്സായില്ലേ? അതായത് പ്രായമായവർക്ക് പ്രായം കുറഞ്ഞവരെക്കാളും വിവരമുണ്ടാവുന്നതാണ്. ഒരിക്കലും ഇല്ല. പിന്നെ അതുപോലെ ഇയാൾക്ക് എന്തായാലും വിഷയത്തിൽ വിവരമില്ല എന്നുള്ളത് എനിക്കറിയാം. അല്ലാതെ പ്രായം കൊണ്ടുള്ള കാര്യമൊന്നും ആയിക്കോട്ടെ. ഞാൻ എന്തായാലും ഈ ഈ സംസാരത്തിൽ ആ വിഷയത്തിൽ വിവരമുണ്ടെന്ന് തെളിയിക്കാനായിട്ടല്ല ഞാൻ ഇരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇനി ആ സംസാരം കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. അത് മാത്രമല്ല, അതിനെപ്പറ്റി ചോദിച്ചാലും ഉത്തരം പറയാനുള്ള ഒരു മാനസികാവസ്ഥയിലല്ല ഇരിക്കുന്നതെന്ന് മനസ്സിലായി. അപ്പൊ അതുകൊണ്ട് കൗൺസിൽ ചെയ്ത് എന്തായാലും എന്നെ ശരിയാക്കി എടുത്തോളാം. അതുകൊണ്ട് അടുത്ത ചോദ്യത്തിലോട്ട് കിടക്കാലോ. മൊറാലിറ്റി എന്ന ഒരു മേഖലയെ നമ്മൾ സംസാരിക്കേണ്ട എന്ന് തീരുമാനിക്കുക. അപ്പം അടുത്ത ചോദ്യത്തിൽ, അതിൽ നമുക്ക് പുസ്തകത്തെ പറ്റി ചോദിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ ഇപ്പൊ ഒരു ശത്രുതാ അനുഭവത്താടെ കണ്ടു കഴിഞ്ഞാൽ അത് ചോദിക്കാൻ ബുദ്ധിമുട്ടാ. ഇല്ല, ചോദിക്കുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. എനിക്ക് അങ്ങനെ ദേഷ്യമൊന്നുമല്ല. ആത്മാർത്ഥമായിട്ടൊരു വിഷയം പറയുന്ന സമയത്ത് വരുന്ന ആർജവം മാത്രമേ അവിടെ ഉള്ളു. അല്ലാതെ നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ലാത്ത മനുഷ്യരല്ലേ. വ്യക്തി നമുക്ക് രണ്ടുപേർക്കും കൂടെ എന്തെങ്കിലും ഒന്നിച്ച് ചെയ്യാനൊക്കെയോ അല്ലെങ്കിൽ ഒരു കമ്പനി നടത്തുകയോ ഒക്കെ ചെയ്യുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേക്ക് ഉണ്ട്, ഹോൾഡ് ഉണ്ട്, അതിനകത്ത് നഷ്ടങ്ങളൊക്കെ ഉണ്ട്. ഇത് അങ്ങനത്തെ യാതൊന്നും ഇല്ലാത്ത ആൾക്കാരല്ലേ. അതുകൊണ്ട് ആ നിലവാരത്തിലുള്ള ചർച്ചയ്ക്ക് ഒന്നും പോണ്ട. നമ്മള് ഞാൻ പക്ഷെ പറയുന്നതിനോട് നല്ല മൂച്ചുള്ള ഒരു മനുഷ്യനാണ്. അല്ല, അതിലൊന്നും തെറ്റൊന്നും ഉണ്ടെന്ന് നമ്മളും വിചാരിക്കുന്നില്ല. അഗ്നോസ്റ്റിക് ബിലീഫാണോ അതോ എത്തിയിസ്റ്റിക് ബിലീഫാണോ കൂടുതൽ സയന്റിഫിക്?
ഞാൻ ശാസ്ത്രം ഉപയോഗിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ എല്ലാ അഗ്നോസ്റ്റിക് ആണോ എത്തിസ്റ്റ് ആണോ എന്ന് ഇതുവരെ ആലോചിക്കാറില്ല. ആലോചിച്ചിട്ട് വരില്ല. ഞാൻ അങ്ങനെയല്ല എന്നെ കാറ്റഗറൈസ് ചെയ്യാറില്ല. ഞാനൊരു കാറ്റഗറി പെടുന്നതിന് വേണ്ടി ആലോചിക്കാറില്ല. വരുന്ന ഇൻഫർമേഷൻ അനുസരിച്ചിട്ട് ലോകത്തിന് മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ മനസ്സിലായ കാര്യങ്ങൾ പറയുക എന്നുള്ളതാണ് ചെയ്യാറ്. അപ്പോൾ അത് കുറച്ചും കൂടെ ഒരു ആ ഒരു മേഖലയെ മതവും ആ മേഖലയെ എടുക്കണ്ട എന്നാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് അങ്ങനല്ല മതം എടുക്കണ്ട. ഞാൻ ഈ പറയുന്ന കാറ്റഗറി വെച്ചിട്ട് ജീവിതത്തിനെ കാണുകയോ ഞാൻ ഏതെങ്കിലും ഒരു ഏത്തിസ്റ്റ് ആണെന്ന് വിചാരിക്കുകയോ അല്ലെന്നുണ്ടെങ്കിൽ അഗ്നോസ്റ്റിക് ആണെന്ന് ഞാൻ എന്നെ സ്വയം ഡിഫൈൻ ചെയ്യുന്നില്ല. ഞാൻ കിട്ടുന്ന ഇൻഫർമേഷൻ വെച്ചിട്ട് ലോകത്തിനെ പുതിയതായിട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന ശാസ്ത്രമാണ് നമുക്ക് ഫോളോ ചെയ്യുന്നത്. ശാസ്ത്രമായ ശാസ്ത്രമാണ്. കുറച്ചും കൂടെ സ്പെസിഫിക് ആയിട്ട് ചോദിച്ചാൽ ഒരു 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 ജീവി, കുരങ്ങന്മാരെക്കാളും അധികം ബുദ്ധിയൊന്നുമില്ലാത്ത ഒരു ജീവി, ആ ജീവി ഈ ജീവി ചിന്തിക്കുമ്പോൾ എനിക്ക് അറിവില്ല എന്ന് ചിന്തിക്കുന്നതല്ലേ അതൊരു ഒരു റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു ഇതല്ലേ? അതായത് ദൈവം എന്തും ആയിക്കോട്ടെ, പുസ്തകങ്ങളിൽ പറഞ്ഞിട്ടുള്ള ദൈവമല്ല, ഇനി വേറൊരു എന്നേക്കാൾ ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള ഒരു ക്രിയേഷൻ, ക്രിയേറ്റർ അല്ലെങ്കിൽ ക്രിയേഷൻ തന്നെ ആയിക്കോട്ടെ, ക്രിയേറ്റ് ചെയ്ത ഒരു എൻറ്റിറ്റിയാണ് ഞാൻ എന്നൊരാൾ പറയുമ്പോൾ പറയുകയോ വിശ്വസിക്കുകയോ സംശയിക്കുകയോ ചെയ്യുന്നതിൽ അതിൽ ഒരു കുറച്ചുകൂടെ ഒരു എളിമയല്ലേ കൂടുതൽ നമ്മൾ പ്രകടമാകുന്നത്? അത്ര ബുദ്ധിയില്ലാത്ത ഒരാളാണെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. അതെന്താ അത് ബുദ്ധിയില്ല എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഒരു അല്ല അങ്ങനെ ആയിക്കൂടെ എന്നുള്ള ചോദ്യം ഞാൻ പറയുന്നത്? ചോദ്യം ചോദിക്കുന്ന ആൾ അത്ര ബുദ്ധിയില്ലാത്ത ആളാണെന്ന് വിചാരിക്കുക, അത്രയേ ഉള്ളൂ. എന്താണ് അതൊന്ന് കുറച്ചുകൂടെ എലാബറേറ്റ് ചെയ്യാമോ? അതിൻ്റെ റീസൺ എന്ന് പറഞ്ഞാൽ ലോകം ഉണ്ടാക്കിയതാണെന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ആശയങ്ങളാണ് അത്. ലോകം ഉള്ളതാണെന്ന് അറിയുന്ന ആളാണ് ഞാൻ. അപ്പോൾ അത് കാരണം കൊണ്ട് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലെന്നറിയാം. അപ്പോൾ ആ അറിവില്ലാത്ത ആളാണ് ആ ചോദ്യം ചോദിക്കുന്നതെന്നും അതിൻ്റെ സമാധാനങ്ങളൊക്കെ അവർ കണ്ടെത്തുന്നതാണ്. പാവങ്ങളാണ് അത്രയേ ഉള്ളൂ. ഇനി ജീവൻ എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ജീവനുണ്ടല്ലോ. ഒരു ഓർഗാനിക് ലൈഫുണ്ട്, ഇനോർഗാനിക് ലൈഫുണ്ട്. അത് സാറിൻ്റെ പുസ്തകത്തിൽ ഒരു അതിനെപ്പറ്റി പ്രതിപാദിച്ചതായിട്ട് കണ്ടു. കമ്പനികളെ പറ്റിയും ഓർഗനൈസേഷനെ പറ്റിയും അതൊരു ജീവൻ്റെ എക്സ്റ്റെൻഷൻസ് ആയിട്ട് പറഞ്ഞതായിട്ട് കണ്ടു. അതങ്ങനെ ഇപ്പോൾ ഓർമ്മയുണ്ടോന്ന് അറിയില്ല. അല്ലല്ല, എനിക്ക് ഓർമ്മക്കുറവൊന്നും. അങ്ങനെയെങ്കിൽ അതായത് ജീവനുള്ള ഇനോർഗാനിക് ലൈഫിനെ മനുഷ്യന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഒരു ഓർഗാനിക് ലൈഫിനെ വേറൊരു എൻറ്റിറ്റിക്ക് എന്തുകൊണ്ട് ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല? എന്താണോ നിങ്ങൾ ചോദിച്ചത്? അതായത് കമ്പനീസ്, കൾച്ചേഴ്സ്, ലാംഗ്വേജസ് ഇതെല്ലാം ഇനോർഗാനിക് ലൈഫാണ്. അതിന് കമ്പനിയൊക്കെ ലൈഫ് ഉള്ളതാണോ? എന്താണ് ഇയാൾ ലൈഫിനെ കൊണ്ട് ഡിഫൈൻ ചെയ്യാൻ ഉദ്ദേശിച്ചത്? സെൽഫ് റെപ്ലിക്കേറ്റിംഗ് എൻറ്റിറ്റീസ്. സെൽഫ് റെപ്ലിക്കേറ്റിംഗ് എൻറ്റിറ്റീസ് ഇഷ്ടംപോലെ ഉണ്ട്. ലൈഫും ഒരു സെൽഫ് റെപ്ലിക്കേറ്റിംഗ് എൻറ്റിറ്റി ആണല്ലോ. അത്രയാണ്. അപ്പോൾ ആ ഒരു അർത്ഥത്തിൽ ഇതെല്ലാം ലൈഫിൻ്റെ എക്സ്റ്റെൻഷൻസ് തന്നെയാണ്. അതെ. അങ്ങനെയെങ്കിൽ അപ്പോൾ ഞാൻ പറഞ്ഞ മനുഷ്യൻ ലൈഫിൻ്റെ എക്സ്റ്റെൻഷനെ ഇനോർഗാനിക്കായിട്ട് ക്രിയേറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് പുറകോട്ടും ചിന്തിക്കാമല്ലോ. അല്ല, അതിന് ക്രിയേറ്റ് ചെയ്യുന്ന മനുഷ്യരെവിടെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്? മനുഷ്യൻ ക്രിയേറ്റ് ചെയ്യുകയല്ല സർ. അതായത് ഒരു നമ്മളിപ്പം സർ ഇത് ദ സെൽഫിഷ് ജീൻ റിച്ചർഡ് ഡോക്കിൻസിൻ്റെ പുസ്തകമാണ്. അതിലാണ് ഈ ഒരു പക്ഷേ സാർ റെഫർ ചെയ്തിട്ടുണ്ടാവും, മറ്റുള്ളവർ ആരെങ്കിലുമൊക്കെ റെഫർ ചെയ്തിട്ടുണ്ടാവും. അതിലാണ് ഈ ഒരു ജീൻ ആണ് എന്നുള്ള ആ തിയറിയൊക്കെ. അതിൽ തന്നെ അദ്ദേഹം പറയുന്നത് മീംസ് എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി ഉണ്ട്. അതും സെൽഫ് റെപ്ലിക്കേറ്റിംഗ് എൻറ്റിറ്റീസ് ആണ്. അത് മനുഷ്യൻ്റെ മനസ്സുകളിൽ വളരുന്ന ആശയങ്ങൾ. അപ്പോൾ അങ്ങനെ ആശയങ്ങളും ഒരു ആശയങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന എൻറ്റിറ്റീസ് ആണല്ലോ ഈ ലാംഗ്വേജസും കൾച്ചേഴ്സും എല്ലാം. അപ്പോൾ അതും ലൈഫ് ഫോംസ് തന്നെയല്ലേ? അങ്ങനല്ല, ലൈഫിനെ അങ്ങനെ പറയാം. അത് സിമിലർ റെപ്ലിക്കേഷൻ ഉള്ള കാര്യങ്ങളാണെന്ന് പറയുന്നു എന്നുള്ളതല്ലാതെ ലൈഫിനെ നമ്മൾ ഡിഫൈൻ ചെയ്തിരിക്കുന്ന വേറെ രീതിയിലാണ്. എങ്ങനെയാണ്? റെപ്ലിക്കേറ്റ് ചെയ്യുക മാത്രമല്ല, അതിന് അതുണ്ടെന്ന് അറിയുന്നു എന്ന് പറയുന്ന ഒരു വശം അതിനുണ്ട്. കോൺഷ്യസ്നെസ് എന്ന് പറയുമ്പോൾ പഴയതായിട്ട് ആൾക്കാർ ബോധം എന്ന് പറയുന്ന അർത്ഥത്തിലല്ല, ഇവോൾവ് ചെയ്തിരിക്കുന്ന ഒരു ക്വാളിറ്റി ആയിട്ടാണ് എന്നെ കാണുന്നത്. ഇപ്പം ജീവനുണ്ടെന്നും ജീവനില്ല എന്നും പറയുന്നതും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഒന്ന് അതുണ്ടെന്ന് അറിയുക, അല്ലെങ്കിൽ മറ്റൊന്നുണ്ടെന്ന് അറിയുക. ആ പറയുന്ന വശവും കൂടെ അതിന് വേണം. ഓക്കെ. അപ്പോൾ അതിനകത്ത് ഇഷ്ടാനിഷ്ടങ്ങളെന്ന് പറയുന്നത് ശരി തെറ്റെന്നുള്ള അർത്ഥത്തിലേ അല്ല. ഇഷ്ടാനിഷ്ടങ്ങൾ, എനിക്കെന്താണ് ജീവന് നല്ലത്, എന്താണ് ജീവന് ശരിയാകാത്തത്, എൻ്റെ നിലനിൽപ്പിന് സഹായിക്കുന്നത് ഏത്, സഹായിക്കാത്തത് ഏത്,
എന്നുള്ള തിരിച്ചറിവുണ്ടാകുന്ന ഒരു വശം കൂടെ ജീവന് വേണം. അല്ലാതെ ഉപ്പുവരല് ഉണ്ടാകുന്ന പോലെ ഉണ്ടാകുന്നതുകൊണ്ട് ജീവൻ ഉണ്ടാകത്തില്ല. അത് റിപ്ലിക്കേറ്റ് ചെയ്യും. റിപ്ലിക്കേറ്റ് ചെയ്യാത്തത് കൊണ്ടും ജീവനല്ലാതിരിക്കത്തില്ല. ഇപ്പോൾ പള്ളിയിലെ അച്ഛൻ റിപ്ലിക്കേറ്റ് ചെയ്യുന്നില്ല, അത് കാരണം ജീവനില്ല എന്നത് എളിയത്തില്ലല്ലോ. ഇല്ല, അത് കോൺഷ്യസ്. അതായത് ഒരു സയൻറ്റിഫിക് നോക്കിയാൽ ഈവൻ മൈക്രോ ഓർഗാനിസംസിന് പോലും കോൺഷ്യസ്നെസ് ഉണ്ടെന്ന്. കോൺഷ്യസ് ആകുക എന്ന് പറയുന്നതാണ് മറ്റൊന്നുണ്ട്, ഞാനതല്ല എന്ന്. എവിടെയാണോ ലോകത്തിൻ്റെ എന്നുവെച്ചാൽ ഈ പ്രപഞ്ചത്തിനകത്ത് എവിടെയാണോ ആ ഒരു അനുഭവം, അത് ആർക്കാണെന്നുള്ള ചോദ്യം പോലും ഇല്ല. ആ അനുഭവത്തിനെയാണ് ജീവൻ എന്ന് വിളിക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ഞാൻ ചോദിക്കുന്ന ഒരു തിയററ്റിക്കൽ ക്വസ്റ്റ്യനാണ്, ആസ് എൻ എക്സ്റ്റെൻഷൻ. ആ ഒരു സ്വത്വബോധം മതങ്ങൾക്കൊക്കെ ഇല്ലേ? മതം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ലല്ലോ, അത് എന്ത് ഡിസ്കഷൻ അത്? അല്ല, അതായത് സംസാരിക്കുന്നു മതം എന്ന് പറയുന്നത് ഇതുമായിട്ട് എന്താ കൂട്ടിക്കളിക്കുന്നത്? അല്ല, മതം എന്ന് പറയുന്നതും ഇങ്ങനെ ഒരു ഐഡിയാസ് ആണ്, ഒരു ഐഡിയാസ് ഫോം ചെയ്യുന്ന ഒരു പറഞ്ഞല്ലോ. മതത്തിനെ പറ്റി അറിഞ്ഞുകൂടാതെ പറയുകയാണ്. അതൊക്കെ മതം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് ഒരു ഭരണകൂടവുമായിട്ട് ബന്ധപ്പെട്ട് ആളുകളെ കൺട്രോൾ ചെയ്യാനായിട്ടുള്ള സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന, അല്ലാതെ വേറെ ഒരു സാധനമൊന്നുമല്ല. അല്ലാതെ ആളുകളുടെ വിശ്വാസങ്ങളൊന്നുമല്ല മതം. സ്വാഭാവികമായ ദൈവവിശ്വാസം എന്ന് ഒരു ഫ്രേസ് പുസ്തകത്തിൽ കണ്ടു. സ്വാഭാവികമായ ദൈവവിശ്വാസം, അതായത് ഈ മതങ്ങളെയും സ്വാഭാവികമായ ദൈവവിശ്വാസത്തിനെയും, അതായത് ഈ ഭരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന വിശ്വാസങ്ങൾ എന്നുള്ളതായിരിക്കും ദൈവവിശ്വാസം. അല്ല, സ്വാഭാവികമായ വിശ്വാസം എന്താണ്? സ്വാഭാവികമായ വിശ്വാസം എന്ന് പറഞ്ഞാൽ ഒന്നിനകത്ത് എന്ന് പറഞ്ഞാൽ അവരിൽ ഒരു ജീവൻ ഇരിക്കുന്നെന്ന് അവർക്ക് അനുഭവിക്കുന്നത് പോലെ മറ്റുള്ളതിലൊക്കെ ജീവനുണ്ടെന്നൊക്കെ തോന്നുന്ന നേരത്തിൽ, അപ്പോൾ അവർ ഇപ്പോൾ ഒരു ഒരു മരത്തിന് ജീവൻ ഉണ്ടെന്ന് കാണുന്നത് പോലെ പാറയ്ക്കുണ്ടെന്ന് വിചാരിക്കും. അതിനെ ആനിമസും ഈ ലോകത്തിനാഗ്രഹിക്കുന്നത് അങ്ങനെയുള്ള വിശ്വാസങ്ങൾ മനുഷ്യർക്ക് ഉണ്ടാകാറുണ്ട്. അത് നാച്ചുറലാണ്, അത് വളരെ സ്വാഭാവികമായിട്ട് പണ്ടേ തൊട്ട് എല്ലാ കൾച്ചറിനകത്തും മനുഷ്യൻ ചിന്തിച്ച മനുഷ്യർക്കൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു മലയ്ക്ക് മലയെ പറ്റി അങ്ങനെ മലദേവതമാർ വനദേവതമാർ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള സങ്കല്പം. സ്വാഭാവികമായ വിശ്വാസമല്ലേ അവർക്ക്? അല്ല, സ്വാഭാവികമായ വിശ്വാസങ്ങളാണ്. ഓക്കെ ഓക്കെ. അപ്പോൾ അതായത് സാർ ഇപ്പോൾ പറയുന്ന ഈ അളവുകോലുകളുടെ വ്യത്യാസങ്ങളായിരിക്കും. അളവുകോലുകൾ മാറ്റണം, അളവുകോലുകൾ മാറി എന്നൊക്കെ പഴയ അളവുകോലുകൾ ഇന്ന് റിലവൻ്റ് അല്ല എന്നൊക്കെ പുസ്തകത്തിൽ കണ്ടു. അപ്പം ഓർഗനൈസ്ഡ് റിലീജിയൻ, അതായത് എനമിക് റിലീജിയൻസിന് ശേഷമുള്ള ഇപ്പോൾ ഉള്ള റിലീജിയൻസിൽ ഉള്ള റിലീജിയനെയും പഴയ റിലീജിയൻ ഈ പുതിയ റിലീജിയൻസിനെയും ഒരു ഒരു സെപ്പറേഷൻ കാണുകയാണ് സാർ. ഞാൻ ഈ റിലീജിയൻ എന്ന് പറയുന്നതിന് വിശ്വാസങ്ങളുമായിട്ട് കൂട്ടിക്കഴിക്കാറില്ല. പലതരത്തിലെന്ന് ഞാൻ ഉത്തരങ്ങൾ കിട്ടാതെ വരുന്ന സമയത്ത് മനുഷ്യർ സ്വാഭാവികമായി കിട്ടുന്ന ഉത്തരങ്ങളുണ്ട്, അവരുടെ യുക്തികളുണ്ട്, ബുദ്ധിയുണ്ട്. അതുകൊണ്ട് ആലോചിച്ചിട്ട് ഇങ്ങനെ ആയിരിക്കാം എന്ന് കണ്ടെത്തുന്ന തരത്തിലുള്ള വിശ്വാസങ്ങളുണ്ട്. അതിനെ റിലിജിയനായിട്ട് ഞാൻ കാണുന്നേ ഇല്ല. റിലിജിയൻ എന്ന് പറയുന്നത് വളരെ ഡെഫിനിറ്റായിട്ട് ഒരു രാജ്യത്തിനോട് ബന്ധപ്പെട്ടൊക്കെയാണ് അത് രൂപപ്പെടുന്നത്. ഓർഗനൈസേഷൻ അതിന് ആവശ്യമാണ്. ഓക്കെ, ഓർഗനൈസ്ഡ് റിലിജിയനും വിശ്വാസ പ്രമാണങ്ങളും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ നാച്ചുറലായിട്ടുള്ള വിശ്വാസ പ്രമാണങ്ങളോട് നാച്ചുറൽ എന്നുള്ള അർത്ഥത്തിൽ പ്രയോഗിച്ചിട്ടല്ല, ഓർഗനൈസ്ഡ് അല്ല, അൺഓർഗനൈസ്ഡ് ആയിട്ട് അൺഓർഗനൈസ്ഡ് ആയിട്ടുള്ള വിശ്വാസങ്ങളോട് എതിർപ്പില്ല. എതിർപ്പില്ല എന്നുള്ളതൊന്നും അല്ല, ഞാൻ എന്തിനാ എതിർക്കുന്നേ? ഞാനിത് രണ്ടും എതിർക്കുന്നില്ലല്ലോ. മതങ്ങളെയും എതിർക്കുന്നില്ല, ഞാൻ എതിർക്കുന്നില്ല. മതങ്ങളെ എന്താണെന്ന് എനിക്ക് അറിയുന്ന ആളല്ലേ, അതിനെ എതിർക്കേണ്ട ആവശ്യം എന്ത്? അല്ല, മതങ്ങൾ ദോഷം ചെയ്യുന്നില്ലേ? എനിക്ക് അങ്ങനത്തെ ഒരു തെറ്റിദ്ധാണ്. രാജ്യസ്നേഹം പോലെ തന്നെ ദോഷം ചെയ്യുന്നെങ്കിലേ ഉള്ളൂ. അതൊരു ഒരു ഒരു പഴയ കാലത്തെ ലോകത്തിനെ പറ്റിയുള്ള അറിവാണത്, ഓർഗനൈസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അല്ല, ഞാൻ ഈ യുക്തിവാദികൾ പറയുന്ന പോലെ അല്ല ഈ വിഷയമൊന്നും പറഞ്ഞിട്ടുള്ളത്. അത് ശരി. ഓക്കെ. അപ്പോൾ മതം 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 ഒരു കാലത്ത് മനുഷ്യരെ യോജിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയതാ. അത് ഇന്ന് ആവശ്യമില്ല, കാളവണ്ടി പോലെ ആവശ്യമില്ലാത്ത സാധനമാണെന്ന് അറിയുന്നതേ ഉള്ളൂ. ഉത്തരം മനസ്സിലായി. മതങ്ങൾക്ക് ചുരുങ്ങിയ പക്ഷം ഈ അഭയം തേടുന്ന പുസ്തകത്തിൽ കണ്ട ഒരു ഭാഗമാണത്. അഭയം നൽകുന്ന ഇതാണ് മതങ്ങൾ, അതായത് ഭയം ഉള്ള ആളുകളെ അഭയം തരുന്ന ഒരു സങ്കേതമായിട്ട് മതങ്ങൾ മാറുന്നു. പക്ഷെ മനുഷ്യന് ഇറാഷണലായിട്ടുള്ള ഭയം കുറേയുള്ള ഒരു ജീവിയല്ലേ മനുഷ്യൻ? അത് മാറ്റാനാണ് നമ്മൾ അറിവുണ്ടാക്കുന്നത്. അറിവുണ്ടാകുന്നതനുസരിച്ചിട്ട് ആ നിരത്തിലുള്ള ആശ്രയത്വം പോവും. അങ്ങനെ ആശ്രയത്വം പോകുമ്പോഴാണ് പ്രജകളല്ലാതെ പൗരന്മാരാകുന്നത്. അതാണ് വ്യത്യാസം ഉണ്ടാക്കുന്നത്. ശാസ്ത്രീയമായ ജ്ഞാനം വരുമ്പോൾ വരുന്ന സ്ഥലങ്ങളിൽ അതുവരെ ഉണ്ടായിരുന്ന ഭയങ്ങളുണ്ടാകത്തില്ല. അത് മാറി മാറിപ്പോവും. ടോർച്ച് ലൈറ്റ് അടിക്കുന്ന പോലെ കാണുന്നിടത്ത് ഒരു പേടിയും തോന്നത്തില്ല. ഞാൻ അപ്പുറത്ത് വീണ്ടും ഇരുട്ട് നിൽക്കും, അത്രയേ ഉള്ളൂ. അതങ്ങനെ മനസ്സിലാക്കിയാൽ മതി.
അപ്പോൾ മതങ്ങൾ വേണ്ട, ശാസ്ത്രജ്ഞാനം മതി, അങ്ങനെയാണോ? അതോ ജ്ഞാനം അറിവുണ്ടായ മതി? മതം എന്ന് പറയുന്നത് പഴയ കാലത്ത് അറിവില്ലാതിരിക്കുന്ന സമയത്ത് ആളുകൾ ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി അവർ വികസിപ്പിച്ചെടുത്ത ഒരു മെക്കാനിസമാണ്. അതിന്റെ ആവശ്യം ഇന്ന് നമുക്കില്ല, അത്രേ ഉള്ളൂ. അപ്പൊ ഇന്ന് നമുക്ക് എന്താണ് ആവശ്യം? ശാസ്ത്രജ്ഞാനം. അപ്പോൾ ശാസ്ത്രജ്ഞാനം എന്ന് പറയുന്നത് തന്നെ പുതിയ ലോകവീക്ഷണമുണ്ട്. പണ്ടാണെന്നുണ്ടെങ്കിൽ മനുഷ്യ കേന്ദ്രീകൃതമായിട്ടും ഭൂമി കേന്ദ്രീകൃതമായിട്ടായിരുന്നു മനുഷ്യർ ആലോചിച്ചിരുന്നത്. അതിൽ നിന്ന് ഭിന്നമായിട്ട് നമ്മൾ ലോകത്തിനെ മനസ്സിലാക്കുന്ന സമയത്താണ് ഗാലക്സികളൊക്കെ ഉണ്ടെന്നും അത് അത് തന്നെ കോടിക്കണക്കിന് ഗാലക്സികളുണ്ടെന്നും ഒക്കെ അറിയുമ്പോൾ നമ്മളൊരു കേന്ദ്രമായിട്ടല്ല പിന്നെ അറിയുന്നത്. ഇതാണ് ആ ലോകവീക്ഷണത്തിൻ്റെ അടിസ്ഥാന വ്യത്യാസം. മനുഷ്യ കേന്ദ്രീകൃതമല്ലാത്ത ഒരു ലോകവീക്ഷണം, ആ അങ്ങനെയാണ് അത് വരുന്നത്. ശാസ്ത്രവീക്ഷണത്തിനകത്ത് വരുന്ന സമയത്ത് സൂര്യൻ തന്നെ കേന്ദ്രമല്ലാതായി മാറിപ്പോകും. ആദ്യമാണ് നമുക്ക് സോളാർ സിസ്റ്റം വരുന്ന സമയത്ത് സൂര്യൻ കേന്ദ്രീകൃതമായിട്ട് നമ്മൾ കാണും. പക്ഷെ പിന്നെ ആണ് മനസ്സിലാകുന്നത് ഈ സൂര്യൻ തന്നെ കോടിക്കണക്കിന് നക്ഷത്രങ്ങളുള്ള ഗാലക്സിയിലാണെന്നും ആ ഗാലക്സി തന്നെ ഒരു കേന്ദ്രമായിട്ടല്ല പിന്നെ നമ്മൾ കാണുന്നത്. പ്രപഞ്ചത്തിന് കേന്ദ്രമില്ലെന്നാണ് പിന്നെ നമ്മൾ മനസ്സിലാക്കുന്നത്. അതെ. അപ്പോൾ ഇത് പക്ഷേ മനുഷ്യന് ജീവിക്കുന്ന ഒരു മനുഷ്യന് ഒരു ലക്ഷ്യവും ഒരു സെൻസ് ഓഫ് മീനിങ് ഒക്കെ ആവശ്യമില്ലേ? ഇല്ലാതെ ഒരാൾക്ക് ജീവിക്കാൻ ജീവിതത്തിനെ പറ്റി അറിഞ്ഞുകൂടാതിരുന്ന കാലത്തായിരുന്നു അത്തരത്തിലുള്ള ആശയങ്ങൾ ആവശ്യമായിട്ട് വരുന്നത്. ജീവിതം വളരെ പ്രഷ്യസ്താണെന്ന് തിരിച്ചറിയുന്നിടത്താണ് നമ്മളിന്നുള്ളത്. അതുകൊണ്ട് ജീവിച്ചിരിക്കുക എന്ന് പറയുന്നതാണ് പ്രഷ്യസ്. അതുകൊണ്ട് തന്നെയാണ് അത് തന്നെയാണില്ല ജീവിതം, ജീവൻ തന്നെ ജീവിച്ചിരിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് കേന്ദ്രം. പക്ഷെ അതൊരു അതിനൊരു മീനിങ് വേറെ മീനിങ് ആവശ്യമില്ല. അല്ല, അത് മീനിങ് ആവശ്യമില്ല. മറ്റേതെങ്ങനെയല്ല, മീനിങ് അറിഞ്ഞുകൂടാത്ത കാരണം കൊണ്ട് ഇല്ലാത്തത് കണ്ടുപിടിച്ചു തരാം. ശരി, എങ്കിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ പല രീതിയിലും ജീവിക്കാലോ പറ്റും. അപ്പോൾ എങ്ങനെ ജീവിക്കണം എന്നെങ്കിലും ആളുകൾ അന്വേഷിക്കില്ലേ? കണിച്ചുകാണല്ലോ, അത് എല്ലാ ജീവികളും വ്യത്യസ്തമായ ജീവികൾ നിൽക്കുന്നതുകൊണ്ട് തന്നെ അറിഞ്ഞൂടെ വ്യത്യസ്തമായി ജീവിക്കാൻ പറ്റുമെന്ന്. അതാണ് അതിൻ്റെ ഉത്തരം. അതായത് പലതരത്തിലെ സാധ്യതകളാണ് പ്രപഞ്ചത്തിനകത്ത്. അസാധാരണമായ സാധ്യതകളുള്ള പ്രപഞ്ചമാണിത്. ആ പ്രപഞ്ചത്തിനെ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുമ്പോൾ വ്യത്യസ്തമായി ജീവിക്കാൻ പറ്റും എന്നുള്ള അറിവാണ് വ്യത്യസ്ത ജീവികളെ ഉൽപ്പാദിപ്പിച്ചത്. അല്ലാതെ ഒരു ജീവിതം ശരിയാണ് മറ്റേ ജീവിതം തെറ്റാണെന്നല്ല മനസ്സിലാക്കുന്നത്. വ്യത്യസ്തമായ ശരികളുണ്ട്, വ്യത്യസ്തമായ ശരികളല്ല, ശരികളില്ല. ശരി തെറ്റ് എന്ന് പറയുന്നത് വീണ്ടും ഒരു മോറലായ ലോകമാണ്. മനുഷ്യ കേന്ദ്രീകൃതമായിട്ട് ചിന്തിക്കുന്ന മനുഷ്യർക്കാണ് അത് വേണ്ടി വരുന്നത്. അവരുണ്ടാക്കുന്ന എന്ന് പറഞ്ഞാൽ നിയമവും കോൺട്രാക്റ്റും ഉണ്ടാക്കുന്ന സമയത്തുണ്ടാകുന്നതാണ് ശരി തെറ്റുകളുണ്ടാകുന്നത്. അതുവരെ അതില്ല. ഇത് ഒരു എന്തും ചോദിക്കാമെന്നുള്ളൊരു സ്വാതന്ത്ര്യത്തിൽ ചോദിക്കാൻ പോകുന്നൊരു ചോദ്യമാണ്. കുറച്ചു കാലം മുമ്പ് പത്രസമ്മേളനം നടത്തി കുടുംബം പിരിച്ചുവിട്ടത് അതിൻ്റെ ഒരു ബ്രേക്കിംഗ് അല്ലേ? അത് തെറ്റാണ് എന്നുവെച്ചാൽ അരുൺ എന്ന് പറയുന്ന ആൾ എൻ്റെ ജീവിതത്തിനെ പറ്റി പഠിക്കാതെ ചോദ്യം ചോദിച്ച് പറഞ്ഞുകൊണ്ട് വന്നതാണ് അങ്ങനെ. ഞാൻ പത്രസമ്മേളനത്തിന് അത് ഒരിക്കലും പറഞ്ഞിട്ടില്ല ഞങ്ങൾ പിരിഞ്ഞു വന്ന്. അത് തെറ്റായിട്ടുള്ള ധാരണ ഉണ്ടാണ്. അതിപ്പോൾ എനിക്ക് ഞാനന്ന് അത് പറയാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അയാൾക്കത് മനസ്സിലാകാത്ത കാരണം കൊണ്ട് അതങ്ങനെ പോയി. പത്രസമ്മേളനത്തിനകത്ത് രണ്ട് പത്രക്കുറിപ്പാണ് ഞാൻ ഇറക്കിയിട്ടുള്ളത്. ഒന്ന് പ്രായമായവർ റിട്ടയർ ചെയ്യണമെന്നും പൊതുസമൂഹത്തിനകത്ത് പ്രായം ഇപ്പോൾ ഇവിടുത്തെ ഈ നിയമസഭയിലൊക്കെ ഇപ്പോൾ ഇത്തവണ എന്തെങ്കിലും ഒരു 10-30 പേരെങ്കിലും പുതിയ ആൾക്കാരെ എടുക്കുന്നതിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നുണ്ട്. മറ്റേ അച്യുതാനന്ദനെ പോലെ ആൾക്കാർ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ ഇരിക്കുന്നത് വരാതെ അവരെ പിരിച്ചുവിടാൻ ആരും ഇല്ലാത്ത കാരണം കൊണ്ട് അവർ സ്വയം പിരിയണം. ബാക്കി എന്ന് പറഞ്ഞാൽ ജഡ്ജി വരെ റിട്ടയർ ചെയ്യേണ്ടതുണ്ട്. ആ ആളുകൾ റിട്ടയർ ചെയ്യാതെ ഈ സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രവർത്തകർ മാത്രം പിരിയാതെ അവർ മരിക്കുന്നത് വരെ ഇരിക്കുന്നത് തെറ്റാണ്, സ്വയം പിരിയണം. അതുകൊണ്ട് ഞാനത് ഒരു മോഡൽ എന്നുള്ള നിലവാരത്തിൽ ഞാൻ പിരിയുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ഒരു പത്രക്കുറിപ്പ്. രണ്ടാമത്തെ പത്രക്കുറിപ്പ് എന്ന് പറയുന്നത് മനുഷ്യ കേന്ദ്രീകൃതമായിട്ട് ലോകത്തിനെ കാണുന്നത് കാരണം കൊണ്ട് ഇനിയും തൊട്ട് ഞാൻ മനുഷ്യ കേന്ദ്രീകൃതമായിട്ട് കാണാതിരിക്കുന്നതുകൊണ്ട് ഞാൻ മനുഷ്യ കുലത്തിൽ നിന്ന് രാജിവെക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ആ പത്രസമ്മേളനത്തിന് രണ്ടാമത്തെ പത്രക്കുറിപ്പ്. ഈ രണ്ട് പത്രക്കുറിപ്പ് മാത്രമേ ഞാൻ ഇറക്കിയിട്ടുള്ളൂ. എന്നിട്ട് ആളുകൾ അപ്പം ഞാൻ ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ മരം നട്ട് വളർത്തുക, സ്ത്രീകളുടെ അവരെ പരിചയം, പുരുഷൻ കേന്ദ്രീകൃതമായിട്ട് ലോകത്ത് ജീവിക്കുന്നുണ്ട്, പുരുഷന്മാരായിട്ട് ഇനി പുരുഷ കേന്ദ്രീകൃതമായി ചിന്തിക്കാതെ സ്ത്രീകളെ പരിചരിച്ച് ജീവിക്കത്തേ ഉള്ളെന്ന് പറയുന്നതാണ് ഞാൻ ആ പേപ്പറിൽ എഴുതിയത്. ഇതൊന്നും വായിക്കാതെ അയാള് ഞങ്ങൾ പിരിഞ്ഞു എന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ പിന്നെ എനിക്കതിനകത്തൊന്നും പറയാനില്ല. അത് ടോക്ക് ഷോ ആണ്, അതിൻ്റെ നിലവാരത്തിൽ അതിനെ സംസാരിക്കേണ്ട കാര്യമുള്ളു. നമ്മൾ പറയാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്, അങ്ങനെയല്ല. രണ്ടുപേരും പറയുന്നുണ്ട്, പറയുമ്പോ അത് പ്രകടമല്ലല്ലോ, മറ്റേ അനൗൺസ് ചെയ്യല്ലേ ഇരിഞ്ഞ രണ്ടുപേര് ദേവിടെ ഒന്നിച്ചു വന്നിരിക്കുന്നു എന്ന് പറയുന്നത് കൊണ്ട് വരുന്നതാണ്, കുഴപ്പമില്ല. അപ്പോഴും രണ്ടാമതൊന്നും നമ്മുടെ ജീവിതത്തിന്റെ സ്ട്രൈഡിനകത്ത് അതൊരു വലിയൊരു പ്രശ്നമൊന്നുമല്ല. ഞാൻ എന്നെടുത്ത ആൾക്കാർ ചോദിക്കുമ്പം കുടുംബം പിരിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ടുണ്ട്.
കുടുംബം പിരിച്ചുവിട്ടു എന്ന് പറയുന്നത് കുഞ്ഞിനെ വളർന്നു തീരുന്നത് വരെയാണ് ഈ കുടുംബത്തിന്റെ ആ ലെവലിലെ മീനിങ്. അത് ശരി. അല്ല, ഞാൻ എന്റെ ഇണയെ ഉപേക്ഷിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ ആ ഇണയുടെ ഒത്ത് എപ്പോഴും ജീവിക്കുന്നുണ്ട്. അതേ സമയത്ത് ഞാന് എന്താണ് ഈ 20 വയസ്സുവരെ ഒരാളുടെ കൂടെ തന്നെ ഒരു ഇണയെ മാത്രമേ കൂടെ ജീവിക്കുകയും അവരോട് മാത്രമേ പരിചരിച്ച് ജീവിക്കുകയും ചെയ്തിരുന്നുള്ളായിരുന്നു. പുതിയ ഒരാൾ വേറൊരാൾ പ്രേമിക്കാൻ വന്നാൽ അവരവരെ പ്രേമിക്കുന്നതിന് വേണ്ടി ഞാൻ തുടങ്ങിയിട്ടേ ഇല്ലായിരുന്നു. അത്രയും നാളത് ചെയ്തിട്ടില്ല. പക്ഷേ കുട്ടി വളർന്ന് സ്വന്തമായി സ്വന്തം കാലയിൽ നിലനിൽക്കാൻ പോയതോടെ ആ ഒരു ഉത്തരവാദിത്തം ഒഴിവായി. ആ ഒഴിവായപ്പോൾ പുതിയ പ്രേമം വന്നാൽ ഞാൻ സ്വീകരിക്കുമെന്നും പുതിയ പ്രേമം ഉണ്ടാകുകയും ചെയ്തു. പ്രേമിച്ചതാണ് ദുഃഖകരമായി അവരനുഭവിച്ചത്. അല്ല, ഞാൻ അവരെ ഉപേക്ഷിച്ചിട്ടില്ല. പക്ഷേ ആ ഇതൊക്കെയാണെങ്കിലും ആ ഇന്റർവ്യൂവില് ഭയങ്കര അത്ഭുതകരമായ ഒരു കാര്യം കണ്ടു. അതായത് ഒരു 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 മനുഷ്യൻ ഇപ്പം സാറ് പല രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണെങ്കിലും സാറിനൊരു ഭയങ്കര ഈഗോ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇപ്പോഴും വിശ്വാസമില്ല. കാരണം ഞാൻ ഈഗോ എന്ന് പറയുന്നത് ഒരു പഴയ ഇതുപോലൊരു സങ്കല്പമാണ്, മനുഷ്യരുടെ ഈഗോ വേണോ വേണ്ടായോ എന്നൊക്കെയുള്ള ചർച്ച. അതിനെ ആധുനിക ഭാഷയിൽ ആത്മവിശ്വാസം എന്നാണ് പറയുന്നത്. അതെ, ഈഗോ എന്ന് അതിനെ വിളിച്ചിരുന്നത് പഴയ രാജാക്കന്മാർക്ക് അവർക്ക് മറുവശത്ത് ഞാൻ തിരുവായ്ക്ക് എതിർവാ പറയുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്ന യുക്തി കൊണ്ടാണ്. ആർക്കും ഇത് വേണ്ട, അഹങ്കാരം ആണിതെന്നൊക്കെ പറയുന്നത്. അപ്പൊ സ്വന്തമായിട്ട് അഭിപ്രായം പറയാതിരിക്കുന്ന ആൾക്കാരെ, കീഴടങ്ങി നിൽക്കുന്ന ആൾക്കാരെ ആണ് അവര് അപ്രീഷിയേറ്റ് ചെയ്തിരുന്നത്. ആ അർത്ഥത്തിലല്ല കേട്ടോ സാർ. അപ്പൊ പിന്നെ ഞാൻ എനിക്ക് നല്ല അഹങ്കാരമുള്ള ആളും നല്ല അഹന്തയുള്ള ആളുമാണ്. അല്ല, ആ അർത്ഥത്തിലല്ല പറഞ്ഞത്. അതായത് ഒരു ഒരു പൊതുവെ ഒരു സാധാരണ ഒരു ആണുങ്ങൾ അംഗീകരിക്കാത്ത ഒരു കോൺട്രാക്റ്റിലാണ് 18-20 വർഷം സാർ ജീവിച്ചത്. അത് എത്ര ഫ്രീ ആയിട്ട് ചിന്തിക്കുന്ന ഒരാൾക്കും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. അതൊരു സെൽഫ് ഡിസിപ്ലിൻ ആണ്. അതെ, അത് ജയശ്രീ ആവശ്യപ്പെട്ടിട്ട് ചെയ്യുന്നതല്ല. അല്ല അല്ല, രണ്ടുപേരെ പ്രേമിക്കുമ്പോൾ പ്രേമിക്കുന്ന തെറ്റാണെന്ന് നിലപാടും എനിക്കില്ല. അതെ, എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ആളുകളെ പ്രേമിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും, പക്ഷേ നമ്മൾ വെള്ളവും വെള്ളവും കൊടുത്ത് അത് വളർത്തത്തില്ല. അത് ചെയ്യാതിരിക്കുന്നതിൻ്റെ ഏക കാര്യം എന്താ? നമുക്കാകെ ഉറങ്ങി ഉണർന്ന് നമ്മുടെ പ്രാഥമികമായ കാര്യങ്ങളും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ ജീവിക്കാനായിട്ട് ആവശ്യമായ സമയവും കൂടെ കഴിഞ്ഞാൽ ഒരു 4-5 മണിക്കൂറായിരിക്കും മനുഷ്യർക്ക് കിട്ടുന്നത്, നമ്മുടെ ഇണയായാലും പ്രേമിക്കുന്നവരായാലും നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്. ഒരു സഹകാരിയോട്, ഒരു ഇണയോട് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി അവർക്ക് അറ്റൻഷൻ കൊടുക്കുക എന്ന് പറയുന്നതും സമയമെടുത്ത് ആ അറ്റൻഷൻ കൊടുക്കുക എന്നുള്ളതാണ്. ഇത് പങ്കുവെക്കാൻ പോകുമ്പോഴാണ് നമ്മൾ, അല്ലാതെ ആ കൊടുക്കുന്ന സമയത്തെ ക്വാളിറ്റിയുടെ ഇല്ലായ്മ കൊണ്ടുപോലുമല്ല. സമയമില്ലാതെ വരും. ആ സമയമില്ലാതെ വരുമ്പം നമുക്കിത് പങ്കുവെക്കാൻ ബാധ്യത വരും. അപ്പോൾ ഒരാൾ സമയം, അവരുടെ സമയം കണ്ടെത്തി നമ്മളോടുത്ത് ചെലവഴിക്കണമെന്ന് ആലോചിക്കുന്ന സമയത്ത് മറ്റൊരാളുടെ അടുത്ത് നമ്മൾ പോകുമ്പം അത് അവർക്ക് ഭയങ്കര നഷ്ടം അനുഭവിക്കും. ഈ കോൺഫ്ലിക്റ്റ് ഒഴിവാക്കുന്നത് കൊണ്ട് മാത്രമാണ് അത് പറയുന്നത്. പ്രേമം തെറ്റായത് കൊണ്ടോ ഒരാളോട് ഇഷ്ടം തോന്നാതിരിക്കുന്നതുകൊണ്ടല്ല, സമയം കൊടുക്കാൻ കഴിയില്ല. പ്രേമത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഒരു ഇണയോടൊത്ത് അതേസമയം ആ സ്വാതന്ത്ര്യം ഇണക്കി കൊടുക്കുകയും ചെയ്തു. അല്ല, അത് അങ്ങനെ സംഭവിക്കാൻ കഴിയും എന്നറിയുന്നത് കൊണ്ടാ പ്രേമം തോന്നും. അത് തെറ്റായത് അല്ലെന്നറിയുന്നുണ്ടാ, മനസ്സിലായി. അപ്പൊ അവർക്കത് ചെയ്യാൻ കഴിയുമെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരു തടസ്സവും ഇല്ല, ഒന്നും സംഭവിക്കാനില്ല അവിടെ. അല്ല, ആകെ സംഭവിക്കുന്നത് ഇത് മാത്രമാണ്. ശരിയാണ്, നമ്മൾ ആ അറ്റൻഷൻ കൊടുക്കുന്ന ആ അറ്റൻഷൻ മറ്റേ ആൾക്ക് തന്നെ തന്നെ അവർക്ക് ഉപയോഗിക്കാം, കുഴപ്പമില്ല, എനിക്ക് ഇത്ര അറ്റൻഷൻ മതി എന്ന് നമ്മുടെ ഒരു ചോയ്സ്. അത് അത് ശരി. അതുകൊണ്ടാണ് ഞാൻ അവർക്ക് കൊടുക്കുന്നത്. അത് അതൊരു വലിയൊരു ഷോക്കായിരുന്നു പേഴ്സണലി എനിക്ക് അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. അത് അതും ഈ നമ്മളിങ്ങനെ ഒന്ന് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കാൻ ഒരു പ്രധാന കാരണമാണ് ഇങ്ങനത്തെ ഒരു മനുഷ്യൻ. അത് നമ്മൾ ഒത്തിരി നാള് ഞാൻ ജയശ്രീയും ഞാനും തമ്മിൽ ഒരു ഇണകളാകുന്നതിന് മുമ്പ് ഒരു 10 വർഷത്തോളം ഈ വിഷയങ്ങൾ ഇതുപോലുള്ള കാര്യങ്ങളെ ചിന്തിക്കുകയും എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് സംസാരിക്കുകയും അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധത്തിൻ്റെ പ്രശ്നങ്ങളെ പറ്റിയൊക്കെ നമ്മൾ ആലോചിക്കുകയും ഫെമിനിസ്റ്റ് പുസ്തകങ്ങൾ വായിക്കുകയും പേഴ്സണലൈസ് പൊളിറ്റിക്കൽ എന്ന് പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് പുരുഷന്മാരെങ്ങനെയാണ് പെരുമാറിയിരുന്നതെന്നും അങ്ങനെയല്ല പെരുമാറേണ്ടതെന്നും അതുപോലെ തന്നെ ഇണകളോട് എങ്ങനെയായിരുന്നു പെരുമാറിയിരുന്നതെന്നും എങ്ങനെയാണ് പെരുമാറേണ്ടത് എന്നൊക്കെ പറയുന്ന ആ തരത്തിലുള്ള ഒത്തിരി കാര്യങ്ങൾ കടന്നുപോയതിന് ശേഷമുണ്ടായ ബന്ധമാണത്. വളരെ മെച്യൂരിറ്റി ഉള്ള, അതുകൊണ്ടാണ് അതിന് അങ്ങനത്തെ ഒരു മെച്യൂരിറ്റി ഉണ്ട്.
ശരി. അപ്പോൾ അതുകൊണ്ട് പല തരത്തിലുള്ള ജീവിതത്തിനകത്ത് ജീവിക്കുമ്പോൾ മനുഷ്യർ സ്വാഭാവികമായി ചെന്നുപെടുന്ന വിഷമങ്ങളുടെ ലോകങ്ങളുണ്ട്. അത് തരണം ചെയ്യാൻ എന്താ ചെയ്യാൻ പറ്റും, സൊല്യൂഷൻസ് എന്നുള്ള നിലവാരത്തിൽ കണ്ടെത്തിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ചില നഷ്ടങ്ങൾ നമുക്കതിനകത്തുണ്ടാകും, ചില ലാഭങ്ങൾ എന്നുള്ളതല്ല, ചില കാര്യങ്ങൾ ചെയ്തെടുക്കണമെങ്കിൽ ഇത് നഷ്ടപ്പെടുത്തിയേ പറ്റൂ എന്നറിയുന്ന സ്ഥലം തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട അതൊക്കെ. അത് അത്ഭുതകരമായിട്ട് ഒരു കാര്യം ഞാൻ കണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ തന്നോട് തന്നെ സമരം ചെയ്ത് ജീവിക്കണം എന്നുള്ളൊരു രീതിയിലൊരു ദർശനം പുസ്തകത്തിൽ കണ്ടു. അതങ്ങനെ തന്നെയാണ്. അത് ഒരു പൊതുവെ എല്ലാ മതവിശ്വാസങ്ങളും അങ്ങനെ തന്നെയല്ലേ? മതവിശ്വാസം വേറെ ആൾക്കാർക്ക് നേരത്തെ ഞാൻ പറഞ്ഞല്ലേ, അഹങ്കാരം പാടില്ല എന്നും ആത്മവിശ്വാസം ഉണ്ടാകുന്നതിനെ അഹങ്കാരമായി കാണുകയൊക്കെ ചെയ്തിരുന്ന മറ്റുള്ളവർ മറ്റുള്ളവരെ ഉപയോഗിക്കാൻ വേണ്ടി കണ്ടെത്തിയിട്ടുള്ള ആശയങ്ങളാണ് മതത്തിലുള്ളത്. അതല്ല സെൽഫ് ഡിസിപ്ലിൻ എന്ന് പറയുന്നത്. സെൽഫ് ഡിസിപ്ലിൻ വേണം, അത് വേറൊരു പ്രധാനമായ വ്യത്യാസം എന്തായിരിക്കും? വ്യത്യാസം എന്ന് പറയുന്നത് നമുക്ക് ഒരാളെ നമ്മൾ സഹായിക്കാൻ പോകുമ്പോൾ അവർക്ക് അപകടം വരാതെ അവർക്ക് വിഷമം വരാതെ നോക്കുക എന്ന് പറയുന്നത് പോലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങുകളാണത്. അത് നമുക്ക് നമ്മളാണ് അറിയേണ്ടത്. നമ്മളൊരു കൂട്ട് ഒരാൾക്ക് കൂട്ടുപോകുന്നു, പക്ഷെ അവരുടെ സ്വാതന്ത്ര്യത്തിന് തടസ്സമായിട്ടാണ് ആ കൂട്ട് നിൽക്കുന്നതെങ്കിൽ തിരിച്ചറിഞ്ഞ് മാറി നിൽക്കേണ്ടതുണ്ടാകും. അല്ല, ബോഡി ഗാർഡായിട്ട് എന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്, നിങ്ങൾ എവിടെ പോയാലും ഞാൻ കൂടെ വരുമെന്ന് പറയുമ്പോൾ രക്ഷിക്കുക മാത്രമല്ല തടവിലാക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പൊ തടവിലാകപ്പെടാതെ എങ്ങനെയാണ് സംരക്ഷണം ഉണ്ടാകുന്നതെന്ന് പറയുന്നതിനുള്ള റിസർച്ചുകൾ ആവശ്യമാണ്. അതൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കേണ്ട സ്ഥലമാണ്. നമ്മൾ ഒരാളെ പ്രൊട്ടക്റ്റ് ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഈ ആങ്ങളമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടായിപ്പോകുന്നത്. അങ്ങനെയാണ് അവർ സംരക്ഷിക്കുകയാണെന്ന് വിചാരിച്ച് തടവിലാക്കും, പിടിച്ചു പൂട്ടിയിടത്തില്ലേ, അതല്ലല്ലോ സംരക്ഷണം. അതെ. അപ്പോൾ ഒരാൾ മരത്തിൽ കയറാൻ ശ്രമിക്കുമ്പോൾ തടയുന്നതല്ല സംരക്ഷണം, അവരെ കയറാൻ പഠിപ്പിക്കുന്നതാണ് സംരക്ഷണം. അപ്പോൾ താഴെ കാത്തു നിൽക്കേണ്ടി വരും, അവർ വീഴാതെ നോക്കേണ്ടി വരും, അവരോടൊപ്പം കൂടേണ്ടി വരും. ഇത് ഭയങ്കര വ്യത്യാസമാണ്. മറ്റേത് അങ്ങനെ സൈക്കിളിൽ ചവിട്ടരുതെന്ന് പറയും, ഉരുണ്ട് വീഴരുതെന്ന് പറയും, പുറത്ത് പോകരുതെന്ന് പറയും. ഇരുട്ടത്ത് പുറത്ത് പോകുമ്പോൾ ലൈറ്റ് എടുത്ത് കൂടെ പോവുക എന്നുള്ളതാണ് സംരക്ഷണം. പക്ഷെ അതൊക്കെ നമ്മുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്സിന് എതിരുമാണ്. അത് നമ്മൾ നാച്ചുറൽ ഇൻസ്റ്റിങ്ങിനെതിരെന്നുള്ളതല്ല, നമുക്ക് ഈ ചെയ്യുന്ന സഹകരിക്കുന്ന ആൾ അല്ലെങ്കിൽ സഹായിക്കാൻ പോകുന്ന ആളിൻ്റെ സൗകര്യം അനുസരിച്ച് മറ്റുള്ള ആളെ സംരക്ഷിക്കുന്ന യുക്തി വരുമ്പോഴാണ് അങ്ങനെ പറയുന്നത്, നമ്മൾ അങ്ങനെ ചെയ്യരുതെന്നൊക്കെ പറയുന്നത്. അതായത് എളുപ്പമാണ്, കുട്ടി ഉരുണ്ട് വീഴാതിരുന്ന നമുക്ക് ആശുപത്രി കൊണ്ടുപോണ്ട. അതെ അതെ. അപ്പൊ അവര് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവരുത്. അതാണ് സത്യത്തിൽ സംരക്ഷണത്തിൻ്റെ അകത്ത് അടിസ്ഥാനപരമായിട്ട് ഇങ്ങനത്തെ ഒരു പ്രശ്നം വരും. ഇത് വരാതെ നമ്മൾ ചെലവ് ചെയ്ത് എന്ത് ചെലവ് ചെയ്ത് ധനവും സമയവും ചെലവ് ചെയ്ത് മറ്റൊരാളിനെ സപ്പോർട്ട് കൊടുക്കുന്നതിനാണ് സംരക്ഷണം. അപ്പോഴെ പഠിക്കാനൊക്കെ ആയിട്ട് പോകുമ്പോൾ അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പഠിക്കാൻ പരമാവധി സഹകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. സഹകരണമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ കാണുമ്പോഴാണ് ഇത് മനസ്സിലാവുള്ളൂ. അപ്പം ഞാൻ രണ്ടാമത് ആദ്യം നമ്മൾ ഒന്ന് തെറ്റിയ മേഖലയിലോട്ടും തിരിച്ചു വരട്ടെ. അതായത് സഹകരണം, പരസ്പര സഹകരണം എന്നത് ഒരു നമുക്കൊരു യൂണിവേഴ്സൽ മോറൽ ആയിട്ട് നമുക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു കാര്യം. മോറൽ എന്നുള്ളത് ഞാൻ വാക്ക് ആവശ്യപ്പെടേണ്ടെന്ന് വേണ്ട. സഹകരണം ലോകത്ത് ഞാൻ സിംബയോട്ടിക് എവല്യൂഷൻ ആണ് പ്രധാനം എന്ന് അറിയുന്ന ആളാണ് ഞാൻ. അതിനകത്തൊരു ചാപ്റ്റർ തന്നെ സഹകരണമാണ് എന്ന് എഴുതിയിട്ടുള്ള ആളാണ്. അല്ല, ഞാൻ പുസ്തകത്തിൽ അത്ഭുതം, അതായത് പല കാര്യങ്ങളും നോൺ സീറോ ഗെയിംസ് എന്നാണ് ഈ ഒരു എവല്യൂഷണറി ഗെയിം തിയറിയിൽ ഇതിനെ പറയുന്നത്. ഒരു 80-20 കോപ്പറേഷൻ, അത് പല ശത്രുക്കൾ പോലും തമ്മിലുണ്ട് എന്നുള്ളതൊരു നേച്ചറിൽ കാണുന്ന ഒരു ആക്ടിവിറ്റിയാണ്. അപ്പം സിമ്പിൾ ചോദ്യം ഇത്രയാണ് സർ, അതായത് ഇനിയത്തെ പുതിയ തലമുറയ്ക്ക് മൂല്യങ്ങൾ എന്തായാലും ഇല്ലാതിരിക്കാൻ പറ്റില്ലല്ലോ. മോറൽസ് എന്ന് വിളിച്ചില്ലെങ്കിലും ഒരു എല്ലാവരും എഗ്രി ചെയ്യുന്ന എന്തെങ്കിലും റൂൾസ് ഇല്ലാതെ ഒരു സൊസൈറ്റിക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ? അങ്ങനെ ഒരു ചോദ്യം പോലും ഇല്ല. ഒരു സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഓർഗനൈസേഷൻ എങ്ങനെ ഉണ്ടാക്കുന്നു, ആളുകൾ ആളുകളെ ഉപയോഗിക്കുന്ന യുക്തികളല്ലാതെ സഹകരിക്കുന്ന യുക്തിയാകുമ്പോൾ പുതിയ നിയമങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉണ്ടാകും. അങ്ങനെയാണ് അതുണ്ടാകുന്നത്. ഇപ്പോൾ നമ്മൾക്ക് കോഓപ്പറേറ്റീവ് സൊസൈറ്റി ഉണ്ടാക്കുന്ന സമയത്ത് പഴയ ഫാക്ടറിയുടെ സിസ്റ്റത്തിനകത്തുള്ള മാനേജ്മെൻ്റ് അല്ലല്ലോ അതിനകത്ത്. അല്ല, അതേ അതുപോലെ തന്നെയല്ലേ നമുക്ക് പണ്ട് മൊണോപ്പൊളി ഉണ്ടാകാതിരിക്കുന്ന സമയത്തൊക്കെ ഉണ്ടാകുന്ന അതിനുവേണ്ടി ഉണ്ടാകുന്ന റെസ്ട്രിക്ഷൻസ് പോലെ അതിനെ മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്ക് ധനം ഒരു ആളിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് പറയുന്ന കോൺസെപ്റ്റുകൾ വരും.
അത് ഓട്ടോമാറ്റിക്കായിട്ടാണ്, അവിടെയാണ് സഹകരണം വരുന്നത്. മറ്റേതങ്ങനല്ല. അല്ല, അത് ഒരാൾക്ക് കീഴിൽ അയാൾ കഴിഞ്ഞാൽ രാജാവിന് കൊട്ടാരം ഉണ്ടാക്കാൻ ബാക്കിയുള്ളവർ മുഴുവൻ കുടിലിൽ കഴിയണമായിരുന്നു. ആ യുക്തിക്കകത്തായിരുന്നു ഈ അനുസരണയുടെ യുക്തികൾ മുഴുവൻ നിൽക്കുന്നത്. സഹകരണം എന്ന് പറയുന്നത് അനുസരണയല്ല, തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും. ഇതാണ് വ്യത്യാസം. രാജാവുമായി നമ്മൾ സഹകരിക്കുന്നില്ല, നമ്മൾ കീഴടങ്ങുകയും ഉപയോഗിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. കീഴടങ്ങണം, ഉപയോഗിക്കപ്പെടണം എന്നൊന്നും അതുകൊണ്ടാണ് സഹകരണമാണ് നമ്മൾ തേടുന്നത്. അത് ആധുനിക സമൂഹത്തിനകത്ത് ഏറ്റവും വലിയ, അതുകൊണ്ടാണല്ലോ നമ്മൾ രാജാവിനെ മാറ്റിയിട്ട് നമ്മുടെ ഇടയിൽ നിന്ന് പ്രതിനിധിയാണ് തിരഞ്ഞെടുക്കുന്നത്. പ്രതിനിധിയാണ് അവൻ്റെ പ്രതിനിധി. അത് അവരവിടെ പോയി രാജാവിനെ പോലെ പെരുമാറുന്നതാണ് നമ്മൾ. എന്നാൽ അത് ശീലം കൊണ്ടാണ്. രാജാവിനെയാണ് ഇവരെല്ലാവരും കണ്ടിട്ടുള്ളത്, നമ്മളും രാജാവിനെയാണ് കണ്ടിട്ടുള്ളത്. അപ്പം നമ്മൾക്ക് ഭരിക്കാനാണ് ആളുകളെ തിരഞ്ഞെടുക്കുന്നതെന്നാണ് തെറ്റിദ്ധരിക്കുന്നത്. സേവനത്തിനാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് കാണാതെ പോകുന്നുണ്ടോ? ഇത് അംഗീകരിക്കുമ്പോഴും ഒരു നല്ല രാജാക്കന്മാരും ഉണ്ടല്ലോ. ഇല്ല, രാജാവായിരിക്കുക എന്ന് പറയുന്നതാണ് തെറ്റ്. നല്ല രാജാവും ചീത്ത രാജാവും ഇല്ല. അതിനൊരു ഒരു എഗെയിൻ വേറൊരു പോയിന്റ് ചോദിക്കുന്നത്, ഗിവ് ദ ഗിവിങ് പ്ലെഡ്ജ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട് സർ? അറിഞ്ഞൂടാ. അതായത് നമ്മുടെ ലോകത്തിലെ ഏറ്റവും പൈസക്കാരാണല്ലോ വാറൻ ബഫേറ്റ്, ബിൽ ഗേറ്റ്സ്, അവരെല്ലാം ജീവിച്ചിരിക്കുമ്പോൾ തന്നെ 95% or 99% കറക്റ്റായിട്ട് അറിയില്ല അവരുടെ സ്വത്തുക്കൾ. അതറിയാം എനിക്ക്, ആ വിഷയമൊക്കെ അറിയാം. അപ്പം അതൊരു നല്ല, അത് അത് രാജാക്കന്മാരൊന്നുമല്ലോ അവര്. അല്ല അല്ല, അവരും അവര് കൺഫ്യൂഷൻ വേണ്ട, വേണ്ടും ഒരുപോലെ അത് പറയുന്നതുകൊണ്ടാണ് ആ കൺഫ്യൂഷൻ. അതായത് ധനം, ധനം എന്ന് പറയുന്നത് രാജാവ് ഇങ്ങനെയല്ല അക്വയർ ചെയ്തത്. അതെ, അപ്പോൾ അതിൽ തെറ്റില്ല. ധനം എന്ന് പറയുന്ന സാധനം രാജാവ് അക്വയർ ചെയ്തത് മറ്റുള്ളവരെ കൊള്ളയടിച്ചിട്ടാ, ചുങ്കം പിരിച്ചിട്ടാ. അപ്പൊ ധനം, ധനം ആർജിക്കുന്നത് തെറ്റാണെന്ന് ആരും പറഞ്ഞിട്ടില്ല. ധനം കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും തെറ്റല്ല. ഓക്കെ, നമ്മൾ പുതിയ ലോകത്ത് എല്ലാവരും പ്രധാനപ്പെട്ടവരാണെന്നും തുല്യരാണെന്നും നമ്മൾ പുതിയ കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് കൊണ്ടാണ് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്, അത്രേ ഉള്ളൂ. അതായത് അതാണ് ഇത്രയും ഇനീക്വാലിറ്റി ശരിയല്ല, ശരിയല്ല എന്ന് നമ്മൾ പറയുന്നത് മറ്റുള്ളവർ തുല്യരാണെന്ന് നമ്മൾ കാണുന്ന പുതിയ മൂല്യം കൊണ്ടാണ്. അതൊരു ഒരു 300 വർഷമായിട്ടുള്ളു ഫ്രഞ്ച് റെവല്യൂഷനൊക്കെ ശേഷമാണ് തുല്യത എന്ന് പറയുന്ന കോൺസെപ്റ്റ് ലോകത്ത് വരുന്നത്. അതിനു മുമ്പ് മനുഷ്യർക്കില്ല. അതുകൊണ്ടാണ് രാജാവ് അങ്ങനെ അതുവരെ വാണത്. അപ്പോൾ ഈ ആശയം ലോകത്ത് വന്നപ്പോഴാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്ന വെൽത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യപ്പെടേണ്ടതുണ്ട് എന്ന് കാണുന്നത്. അതുകൊണ്ടാണ് സോഷ്യലിസം എന്ന് പറയുന്ന കോൺസെപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത്. അപ്പോൾ അത് ബല ഉപയോഗിച്ചല്ല ചെയ്യേണ്ടത്, ആളുകൾ സ്വാഭാവികമായി അങ്ങനെ ചെയ്യണമെന്ന് തോന്നണം എന്ന് പറയുന്നിടത്താണ് നമ്മൾ ബലപ്രയോഗമില്ലാതെ ഇത് ചെയ്യാൻ പറ്റുമെന്നുള്ളതിനാണ് ടാക്സേഷനൊക്കെ ഉപയോഗിക്കുന്നത്. അത് ബല അപ്പോഴും കള്ള ഇതുണ്ടാക്കുകയും ടാക്സ് കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ആഗ്രഹിക്കുന്നത് നോൺ വയലൻ്റ് ആയ ഒരു ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം ലോകത്തുണ്ടാക്കാമെങ്കിൽ, സിസ്റ്റമറ്റൈസ് ചെയ്യാമെങ്കിൽ ഈ പറയുന്ന ബലപ്രയോഗങ്ങളുടേത് ആവശ്യമില്ല, അത്രയാണ് പറയുന്നത്. അല്ലാതെ സ്വത്ത് ആർജിക്കുക എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരാൾ സ്വത്തുള്ളവർ എന്ന് പറഞ്ഞാൽ ഇനിഷ്യേറ്റീവ് ഉള്ള ഒരാളിന് സ്വാഭാവികമായിട്ട് പലതരത്തിലുള്ള സാധ്യതകളിൽ ജീവിതം കൊണ്ടുണ്ടായി. അയാൾ ആളുകളെ ഓർഗനൈസ് ചെയ്യാനായിട്ടുള്ള കഴിവുള്ളവരാകാം, ധനം പുതിയതായിട്ടുള്ള എന്താ പറഞ്ഞാൽ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അപ്പോൾ ഇതൊക്കെ അവരുടെ കഴിവായിട്ട്, വ്യക്തിപരമായ കഴിവായിട്ട് വരികയും ധനം അവരിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ഇത് മറ്റുള്ള ആളുകളും കൂടെ ആവശ്യമുള്ളവരാണ് എന്നുള്ള അറിവുണ്ടെങ്കിൽ നമ്മളിത് പങ്കുവെക്കേണ്ടി വരും. ഇപ്പോൾ വെറുതെ നോക്കിയാൽ മതി, ഇപ്പോൾ കാർ ഉണ്ടാക്കുന്നവർ മുതലാളിയെ സംബന്ധിച്ചോളം കാർ വാങ്ങുന്നവർ വേണം. അതെ, അപ്പോൾ ഇയാൾ കാശ് മുഴുവനും കൂടെ അവിടെ ഉണ്ടാക്കി കാർ ഉണ്ടാക്കിയാലും വാങ്ങാൻ കഴിവില്ലെന്നുണ്ടെങ്കിൽ വിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് മാർക്കറ്റ് നിർണ്ണയിക്കുമെന്ന് കൺസ്യൂം ചെയ്യുന്ന അങ്ങനെയാണ്. അതുകൊണ്ട് പൈസ ആരുടെയും പൈസ ഇല്ലെങ്കിൽ അത് വാങ്ങിക്കാൻ പറ്റത്തില്ല. അപ്പോൾ പണം പെർക്കുലേറ്റ് ചെയ്ത് താഴെ പോകേണ്ടതുണ്ട് എന്ന് കാണുന്നത് അവരുടെ നിലനിൽപ്പിന് പോലും ആവശ്യമാണ്. അതായത് ഈ കമ്മ്യൂണിസ്റ്റ് ചിന്ത മാതിരി ബലമായി ഈ പൈസ തിരിച്ച് മേടിച്ച് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാതെ അത് നാച്ചുറലി പെർക്കുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം ഡെവലപ്പ് ചെയ്യേണ്ടതാണ് ഇനി വേണ്ടത്. നാച്ചുറൽ എന്ന് പറയുന്ന വാക്ക് നമുക്ക് സാധാരണഗതിയിൽ പറയുന്ന പോലെ വെള്ളം ഒഴുകുന്ന പോലെ ഒഴുകത്തില്ല, കാരണം കയ്യിൽ വരുന്നത് പോകാതിരിക്കാൻ നോക്കും. പക്ഷേ അപ്പുറത്തിരിക്കുന്ന ആളും കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് പ്രയോജനമുള്ളൂ, ഞാനിത് സൂക്ഷിക്കുന്നതുകൊണ്ട് പ്രയോജനമുള്ളൂ എന്നുള്ള തിരിച്ചറിവുണ്ടാകുമ്പോൾ എങ്ങനെയാണ് ഈ കോൺസെൻട്രേറ്റ് ചെയ്യാതെ ഇത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതെന്ന് പറയുന്നതിനാണ് നമ്മൾ ഒരു സിസ്റ്റം ഉണ്ടാക്കുന്നത്. ആ സിസ്റ്റത്തിനെയാണ് നമ്മൾ ഇന്ന് ഗവൺമെൻറ് എന്ന് വിളിക്കുന്നത്. പണ്ടങ്ങനല്ല. പണ്ടത്തെ ഗവൺമെൻറ് എന്ന് പറയുന്നത് നമ്മളെ ഉപയോഗിച്ച് രാജാവിന് കൊട്ടാരം ഉണ്ടാക്കുന്ന യുക്തിക്കകത്ത് നിൽക്കുന്ന സിസ്റ്റമായിരുന്നു ഉണ്ടായിരുന്നത്. അതിന് പകരം പൊതുവായി എല്ലാവർക്കും ഗുണകരമായിട്ട് മാറിയുമ്പോൾ
അവരുടെ ഇനിഷ്യേറ്റീവ് നഷ്ടപ്പെട്ടു പോകാതെ, മറ്റേ നമ്മൾ കോമൺ ആക്കുന്ന സമയത്ത് ഇനിഷ്യേറ്റീവ് പോകും, അതെ, അപ്പോൾ പിന്നെ കോട്ട കൊടുത്ത് പണിയെടുപ്പിക്കുന്ന യുക്തിക്കകത്തേക്ക് പോകും. അതിന് പകരം ആളുകൾ മറ്റുള്ളവരും എനിക്ക് ആവശ്യമാണ്, ഈ ആൾ എനിക്ക് വേണം, അതുകൂടാതെ ഞാൻ പറഞ്ഞത് ഉണ്ടാക്കിയ കാര്യം വിൽക്കാനുള്ള മേടിക്കാനുള്ള കഴിവുള്ളവർ അപ്പുറത്തുണ്ടാകണം എന്നുള്ള അറിവാണ്, പുത്തൻ അറിവാണ്. മറ്റേത് ആൾ പട്ടൻ മുതലാളിമാർക്കും അതുണ്ട്. ആ ആ അത് അവർക്ക് അങ്ങനെ തിരിച്ചറിവുള്ളത് കാരണം കൊണ്ടാണ് ലോകത്ത് ഈ പറയുന്ന ഇപ്പോൾ ഇവർ അവരുടെ പണം എന്ന് പറഞ്ഞാൽ അവരുടെ ഒരാൾക്ക് ജീവിക്കാൻ കഴിയുക എന്ന് പറയുന്ന ഒരു പണമുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള എല്ലാ പണവും ഒരു ഒന്നാം റാങ്ക് രണ്ടാം റാങ്ക് എന്ന് പറയുന്ന യുക്തി മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ നമ്മൾ ജീവിക്കുന്നുണ്ടാകത്തില്ല. നമ്മൾ 16 കാറ് മേടിക്കുന്നു, കാറ് മേടിച്ചാൽ ഒരു കാറിനെ നമ്മൾ യാത്ര ചെയ്യത്തുള്ളൂ. കൗതുകത്തിന് ഒന്നോ രണ്ടോ കാറായാൽ പോലും അതിനപ്പുറത്തോട്ട് പിന്നെ മീനിങ് ഇല്ല. ഇതിൽ സാറിൻ്റെ ഇപ്പോൾ ഞാൻ ഇതുവരെ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഒരു യുണീക്കായിട്ടുള്ളൊരു കാര്യം, കുറേ കാലങ്ങൾ സന്യാസിയായിരുന്നു, കുറേ കാലം കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു, ഇപ്പോൾ വേറെന്തോ ആണ്. അപ്പം പല ആശയങ്ങളും അറിയാവുന്നത് കൊണ്ട് പൊതുവെ ഒരു സന്യാസിയായ ആൾ ഒരു കമ്മ്യൂണിസ്റ്റ് ആവാൻ സാധ്യത കുറച്ച് കുറവാണ്, തിരിച്ചങ്ങനെയാവാനും. കാരണം ഒരേ ആശയത്തിൽ ബലപ്പെട്ടു പോകുന്ന ഒരു സാധന കാണാറുണ്ട്. ഇങ്ങനെ ഈ വ്യത്യാസമുള്ള ആശയങ്ങളിലോട്ട് മാറാൻ ഇത് ആദ്യം ഒരു 8 കൊല്ലത്തോളം സന്യാസിയായിരുന്നില്ലേ? 8-10 വർഷം പറയാം, കാരണം ഞാൻ തന്നെത്താനും കുറേ കാര്യങ്ങൾ ചെയ്തു നടന്നായിരുന്നു. അപ്പം അടുത്ത ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ മാറിക്കൊണ്ടിരിക്കുന്ന ആൾ ഇതിൽ നിന്ന് മാറുമോ? ഇന്ന് പറയുന്നതിൽ നിന്ന് മാറി വേറെന്തെങ്കിലും നാളെ പറഞ്ഞാൽ ഇതൊക്കെ കേൾക്കുന്ന ആളുകളുടെ കാര്യം എന്താവും? ഒന്നും സംഭവിക്കത്തില്ല. ലോകം മാറുന്നതാണ്, ആശയങ്ങൾ മാറേണ്ടതുണ്ട്, നിയമങ്ങൾ മാറേണ്ടതുണ്ട്, വാല്യൂസ് എന്ന് പറഞ്ഞാൽ മൂല്യങ്ങൾ മാറേണ്ടതുണ്ട്. മാറുന്ന പ്രപഞ്ചത്തിനനുസൃതമായിട്ട് മാറുക എന്ന് പറയുന്നതാണ് ശരി. നമുക്ക് ആദ്യത്തെ എപ്പിസോഡ് ഇവിടെ നിർത്താം. എന്താണ് ശരി എന്നൊരു ഫൈനൽ ആൻസർ നമുക്ക് കിട്ടി. ചോദ്യങ്ങൾ കുറേയുണ്ട്, അപ്പം ഞാൻ എനിക്ക് ഇത്തിരി വെള്ളം കുടിക്കണം. അയാൾ ന്യൂറോ സയൻറ്റിസ്റ്റാണോ? അല്ല. അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഈ വിഷയത്തിനകത്ത് സൂക്ഷ്മമായിട്ട് അറിയാതെ പറഞ്ഞ് സംസാരിച്ച് മുമ്പോട്ട് പോയാൽ തെറ്റും. അല്ല, പക്ഷെ ശക്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണല്ലോ. ആളുകൾ ആർത്തിയുള്ളതായിട്ടിരിക്കുകയും അജ്ഞരായിരിക്കുകയും ചെയ്താൽ അവരെ രണ്ട് കാര്യത്തിനും ഉപയോഗിക്കാൻ പറ്റും. ധനം ധാരാളം പെട്ടെന്നുണ്ടാക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലകുത്തി വീഴുന്ന മനുഷ്യരാണ് ഒരു വിഭാഗം. മതമല്ലാതെ ഒരു ഉപകാരമില്ലാത്ത ഒരു പ്രോഡക്റ്റ് വിറ്റതായിട്ട് പറയാൻ പറ്റുമോ? നമ്മൾ ജീവിക്കുന്ന ഭൂമി വിൽക്കാൻ പറ്റുമെന്ന് കണ്ടുപിടിച്ച ഒരാളാണ് രാജാവ്. ലോകമഹായുദ്ധം നടന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇന്റർനെറ്റ് ഉണ്ടാവില്ലായിരുന്നു. പത്രങ്ങൾ മുഴുവനും പണമുള്ളവർ വാങ്ങി മാറ്റി, ടെലിവിഷൻ വാങ്ങി മാറ്റി, കൺട്രോൾ ചെയ്ത് ഈ മാനുഫാക്ചറിങ് കൺസെൻ്റ് എന്ന് പറയുന്ന സ്ഥലത്ത് സമയത്താണ് ഇൻ്റർനെറ്റ് വരുന്നത്. ഇപ്പോൾ ഇൻ്റർനെറ്റ് ഇപ്പോൾ അവർ ബ്ലോക്ക് ചെയ്യുന്നതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഖനിയെ വഴി അങ്ങനെയുള്ള വഴികളിലോട്ട് തിരിച്ചു വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതായിട്ട് ഓർമ്മയുണ്ട്. അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാമല്ലോ. ഒരു കുഞ്ഞിനെ വളർത്തുന്നത് അമ്മയച്ഛനും മാത്രമല്ല, അവളെ കൊണ്ടുപോയിട്ടുള്ള സ്കൂൾ ബസ് ഓടിച്ച അയാൾ ശ്രദ്ധിച്ചോടിച്ചില്ലായിരുന്നെങ്കിൽ കുട്ടിയെത്തില്ല. ആ സ്കൂളിനകത്ത് അധ്യാപകർ മുഴുവൻ, ഞാൻ ആ സ്കൂളുണ്ടാക്കിയിട്ടില്ല, അധ്യാപകരെ ഒന്നും അവിടെ എംപ്ലോയ് ചെയ്തിട്ടില്ല, അവർ മുഴുവനോടുണ്ട്. അവളുടെ കൂടെ പഠിച്ച കുഞ്ഞുങ്ങളുണ്ട്, ആ വീട്ടിൽ അവരെ വളർത്തിയിട്ടുള്ള അമ്മയച്ഛനും ഉണ്ട്, അവരും കൂടെ ചേർന്നുണ്ടാക്കിയ കുഞ്ഞുങ്ങളാണ് അവളുടെ കൂട്ടുകാരായതിട്ടുള്ളത്. എങ്കിൽ മാത്രമല്ലേ പൊതുവെ ആളുകൾക്ക് കേൾക്കാൻ കഴിയാത്ത ഉത്തരങ്ങൾ കിട്ടൂ എന്നുള്ളൊരു ആഗ്രഹം അതിലുണ്ട്. ഇയാളിപ്പോൾ എൻ്റെ എന്നോട് ഇൻ്റർവ്യൂ ചെയ്യുന്ന അത്രയും ഇടപെടുന്നവർ കുറവാണ്. ജീവിതത്തിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ ഇനി അങ്ങോട്ട്? അപ്പുറത്തിരിക്കുന്ന ആളിനെ തോൽപ്പിക്കുക എന്ന് പറയുന്നത് നമ്മൾ വളരെ സ്വാഭാവികമായിട്ട് ഒരു കളിയിൽ ഏർപ്പെടുന്നത് പോലുള്ള ഒരു തീർച്ചയായിട്ടും ഹെൽത്തിയായ ഡിബേറ്റാണ്. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന എന്തെങ്കിലും ചോദ്യം ഉണ്ടോ? കാരണം ഈ സന്യാസത്തിൻ്റെ യുക്തികളിലാണ് സാമൂഹ്യ പ്രവർത്തനം നിലനിന്നിരുന്നത്. ഗാന്ധിയൊക്കെ അതുപോലത്തെ മോഡലുകളാണ്. സാമൂഹ്യ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും നല്ല മോഡലായിരുന്നു നാരായണ ഗുരു. ഈ സന്യാസ ജീവിതം കൊണ്ടും എന്തെങ്കിലും ഗുണമുണ്ടായോ? അപ്പുറത്ത് സെർവ് ചെയ്താൽ അപ്പുറത്തു നിന്ന് സ്മാഷ് ചെയ്യുമോ കിട്ടെ? ഇയാൾ പറയുന്നത് കൊണ്ട് മാത്രമൊന്നും അല്ല, പൊങ്ങിയൊരു പന്ത് കണ്ട ഒറ്റ അടി അടിക്കണമെന്ന് തോന്നുകയല്ലാതെ പാവം ആദ്യത്തെ പന്ത് ഇങ്ങനെയാണോ ഇടുന്നതെന്നൊന്നും നമ്മൾ നോക്കുന്നില്ലെന്നേ ഉള്ളൂ. താത്വികമായി ഒക്കെ അവലോകനം ചെയ്യുകയും ചെയ്താൽ കേൾക്കുന്ന ആൾക്ക് അത് മനസ്സിലാവാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പുറത്തിരിക്കുന്ന ആളിന് അങ്ങനെ തന്നെ മനസ്സിലാക്കാൻ കഴിയുമെന്നുണ്ടെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല അരങ്ങ, അത്രയേ ഞാനത് കാണുന്നുള്ളൂ.
ഞാൻ ആദ്യമായിട്ട് ഓട്ടോറിക്ഷ പിടിച്ച ദിവസം എനിക്ക് എന്നും ഓർമ്മയുണ്ട്. കുറ്റബോധത്തോടായിരുന്നു ഞാൻ ആ ഓട്ടോറിക്ഷ പിടിച്ചത്. എന്തിനാ മലയാളിക്ക് ഇന്നും ഇത്രയും വെളിച്ചമുള്ള നാട്ടിനകത്ത് സൂര്യപ്രകാശം അടിച്ച് കണ്ണു ചീത്തയായാലും കൂളിംഗ് ഗ്ലാസ് വയ്ക്കാൻ ആകത്തില്ല, കളിയാക്കും. ആ ആളുകൾ വിചാരിക്കുന്നത് അത് ഫാഷനാണെന്നാണ് വിചാരിക്കുന്നത്. പഠിച്ച ഇയാൾ താവോയിസം പഠിച്ച ഇയാൾക്ക് ഈ ഗ്ലാസ്സും നമ്മൾ നടക്കുന്ന ഇൻ്റർവ്യൂ ഉണ്ടാക്കാൻ പറ്റത്തില്ല. ഇയാളോ ഞാനോ ഹിന്ദു മതത്തിലൊന്ന് ചേരണമെന്ന് ആലോചിക്കും, എങ്ങനെ ചേരും?